प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम राम हरे. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏതാ കണ്ടത്? നാരദമുനി ധ്യാനിക്കുന്നത് അല്ലെ ഭഗവാനെ. നാരദമുനി ഭഗവാനെ ധ്യാനിക്കുമ്പോൾ നാരദമുനി എന്തൊക്കെയാണ് കാണുന്നത്? എന്തൊക്കെ കണ്ടു? ഭഗവാനെ കണ്ടു, പിന്നെ ഭഗവാനെ മാത്രമാണോ കണ്ടത്? ആരെങ്കിലും വായിച്ചിട്ട് വന്നിട്ടുണ്ടോ നോക്കട്ടെ. ഭഗവാനെ മാത്രമാണോ നാരദമുനി കണ്ടത്? വേറെ എന്തെങ്കിലും കണ്ടോ? കൃഷ്ണ, എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനെ സേവനം നടത്തുന്നതായിട്ട് കണ്ടു. എന്താ മാതാജി കുറച്ച് ഉച്ചത്തിൽ പറ. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനെ സേവിക്കുന്നത് അതിനായിട്ട് പൂർണ്ണമായിട്ട് ഉണർന്നു. അങ്ങനെ ഭൗതിക മുക്തി നേടിയ അവസ്ഥയില് ഇന്ദ്രിയങ്ങൾ ഭഗവത് സേവന കാര്യങ്ങളില് കാര്യക്ഷമമായി. പക്ഷെ അത് അവിടെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണ് കണ്ടത് എന്നുള്ളത്. ഓക്കെ, ഭഗവാനെ കണ്ടു, പിന്നെ മാതാജി പറഞ്ഞ പോലെ അല്ലെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയി. പിന്നീട് ഭഗവാൻ എന്തുകൊണ്ട് അപ്രത്യക്ഷമായത്? ഭഗവാനോടുള്ള ആഗ്രഹം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണോ വൃന്ദാവനത്തിലും ഭഗവാൻ ഇതുപോലെ ഒരു ലീല ചെയ്തു അല്ലെ? എപ്പോഴായിരുന്നു? ആർക്കെങ്കിലും അറിയോ? ഗോപികമാരുടെ അടുത്ത്. എപ്പോഴായിരുന്നു അത്? ഏത് സമയത്താണത്? പക്ഷെ ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ? അല്ല, എപ്പോഴായിരുന്നു പോയത്? രാസലീല നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരെ കൂടെയാ ഇരുന്നപ്പോഴാണ് ഭഗവാൻ? രാധാറാണിയുടെ കൂടെ. എന്തായിരുന്നു രാധാറാണിയില് എന്തിനു വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തത്? അല്ല, അത് ഓക്കെ, അത് ചെറിയൊരു അഹങ്കാരം. എന്തഹങ്കാരമായിരുന്നു അത്? ഭഗവാൻ എന്റെ കൂടെയാണ് ഈ ലോകത്തിൽ, അല്ലെങ്കിൽ ലോകങ്ങളിലും വെച്ച് സുന്ദരനായ ഭഗവാൻ എന്റെ കൂടെയാണ്. അല്ലെങ്കിൽ മീൻസ് എല്ലാ ഗോപിമാരും ഉണ്ടായിരുന്നു അല്ലെ, പക്ഷെ അതില് ഭഗവാൻ രാധാറാണിയുടെ കൂടെയാണ് ഉണ്ടായത് എന്നത് ആ ഒരു ചെറിയൊരു ഒരു അഹങ്കാരം. പക്ഷെ അത് എന്താ പറയാ, രാധാറാണിക്ക് അങ്ങനെ അഹങ്കാരം വരുമോ? രാധാറാണി ഭഗവാന്റെ ഹ്ലാദിനി ശക്തിയല്ലേ? രാധാറാണിക്ക് അങ്ങനെ അഹങ്കാരം വരുമോ? വരുമോ? രാധാ പൂർണ്ണ ശക്തി, കൃഷ്ണ പൂർണ്ണ ശക്തിമാൻ, ദ്വിവസ്തു ഭേദിന ഹി ശാസ്ത്രേര പ്രമാൺ. രാധ ശക്തിയാണ്, ഭഗവാൻ ശക്തിമാനാണ്. അപ്പം രണ്ടുപേരും തമ്മിൽ വ്യത്യാസമില്ല, അതാണ് ശാസ്ത്രം പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ആ ഒരു ലീല നടന്നത്? അല്ലെങ്കിൽ രാധാറാണി എന്ന് പറഞ്ഞാൽ രാധാ കൃഷ്ണ പ്രണയ പ്രകൃതി ഹ്ലാദിനി ശക്തി റസ്മാത്. ഹ്ലാദിനി ശക്തിയാണ് ഭഗവാൻ തന്നെ യോഗമായ, അല്ലെങ്കിൽ ഹ്ലാദിനി ശക്തിയാണ് രാധാറാണി അല്ലെ? ഹ്ലാദിനി ശക്തിയാണ് അതീന്ദ്രിയമായിട്ടുള്ള ഒരു ശക്തി, അല്ലെങ്കിൽ ഇന്റേണൽ പൊട്ടൻസി, എക്സ്റ്റേണൽ പൊട്ടൻസി എന്ന് പറയുന്ന പോലെ അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. അതിൽ അന്തരംഗ ശക്തി തന്നെ പലതരത്തിലുണ്ട്. ഒന്ന് യോഗമായ, പിന്നൊന്ന് ഹ്ലാദിനി ശക്തി. അതാണ് രാധാറാണി. അപ്പൊ ആ രാധാറാണിക്ക് അങ്ങനെ അഹങ്കാരം ഉണ്ടാവാൻ പറ്റുമോ? ഇല്ലല്ലോ. പക്ഷെ അതില് അഹങ്കാരം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്, അത് കറക്റ്റ് ആണ്. അതൊരു ഹരേ കൃഷ്ണ വിപ്രലംബ ഭാവം വർദ്ധിപ്പിക്കാനാണ്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ പോയത്. പക്ഷെ ആ അഹങ്കാരത്തെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ചെറിയൊരു അഹങ്കാരം രാധാറാണിക്ക് ഉണ്ടായി അല്ലെ? അതെന്തിനു വേണ്ടിയിട്ടായിരിക്കും? അതൊരു ലീല മാത്രം. ഇപ്പം രാധാറാണിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ഒരു ദിവസം രാധാറാണിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അപ്പൊ കൃഷ്ണൻ അറിയുന്നില്ല എങ്ങനെ രാധാറാണിയെ സമാധാനിപ്പിക്കണം. അപ്പൊ കൃഷ്ണൻ എന്ത് ചെയ്തു? ഒരു മയിലിനെ പോലെ നൃത്തം വെച്ച് തുടങ്ങി. അപ്പൊ കൃഷ്ണൻ മയിലായിട്ട് നൃത്തം വെക്കുമ്പോ, ആൺമയിലായിട്ട് നൃത്തം വെച്ചപ്പോ ഒരുപാട് മയിലുകൾ അത് കണ്ടിട്ട് ഭഗവാന്റെ ചുറ്റും നിന്ന് നൃത്തം ചെയ്തു. ആ സമയത്ത് രാധാറാണിക്ക് തന്റെ എന്താ പറയാ
ദേഷ്യം മാറി. എന്നിട്ട് രാധാറാണി ഒരു പെൺ മയിലായിട്ട് കൂടെ നൃത്തം വെച്ചു. ആ സ്ഥലം എവിടെയാന്ന് അറിയാമായിരിക്കെങ്കിലും, ബർസാനയിലാണ് ആ സ്ഥലം, ആ ലീല നടന്ന സ്ഥലം. മൂർക്കുട്ടീർ പോയിട്ടുണ്ടായിരുന്നെങ്കിലും, മൂർക്കുട്ടീർ ബർസാന പോയിട്ട് കുറെ സ്റ്റെപ്പ് ഒക്കെ കയറി പോണം, മേലെയാണ്. പോയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അവിടെ ആ പെയിന്റിങ് ഇപ്പോഴും ഉണ്ട്. ഒരു അന്ധനായ ഒരു വ്യക്തി അവിടെ ഇരുന്നിട്ട് ആ ലീല കൃഷ്ണന്മാരെ അത് കാണിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരു പെയിന്റിങ് ചെയ്തു. അതായത് രാധാകൃഷ്ണന്മാര് നിങ്ങൾ കണ്ടു കാണും. ആ പെയിന്റിങ് ഇവിടെ എവിടേക്കോ ഇതിലൊക്കെ ഉണ്ട്, ഇതൊക്കെ അമ്പലത്തിലുണ്ട്. പക്ഷെ ഒറിജിനൽ പെയിന്റിങ് അവിടെയാണുള്ളത്. അതായത് കൃഷ്ണൻ ഒരു മയിലാകും, എന്നിട്ട് രാധാറാണി പെൺമയിലായിട്ട്, അതിന് ചുറ്റും അവരുടെ ചുറ്റും കുറേ മയിലുകൾ കൂടി നിന്നിട്ട്, അതാണ് മൂർക്കുട്ടീർ എന്ന് പറഞ്ഞ ഒരു സ്ഥലം. അപ്പൊ ആ ഒരു സ്ഥലത്തുള്ള ഒരു എന്താ പറയാ, അവിടെ ആ ഒരു ലീല നടന്ന സ്ഥലമാണ് മൂർക്കുട്ടീർ. അവിടെ ആ സമയത്ത് അപ്പൊ ആ ലീല എന്ന് പറഞ്ഞ രാധാറാണിക്ക് ശരിക്കും ദേഷ്യം വരില്ല. പക്ഷെ ലീല ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദേഷ്യം വന്നു എന്ന് പറയുന്നു, ആ ലീലക്ക് വേണ്ടി. അതുപോലെ ആ ഒരു അഹങ്കാരം നമുക്ക് കാണിച്ചു തരാണ്. ഭക്തന്മാർക്ക് അഹങ്കാരം വന്നു കഴിഞ്ഞാൽ ഭഗവാൻ ഇട്ട് പോകുന്നത്. ഇതാണ് ബർസാനയിലെ മൂർക്കുട്ടി ദർശനം. ബർസാന ഈ അമ്പലം ഇവിടെ അവര് ഫോട്ടോ ഒന്നും എടുക്കാൻ വിടില്ല. പക്ഷെ നമ്മള് പ്രഭുപാദരുടെ ശിഷ്യനായ ദീനബന്ധുദാസ് പ്രഭു അവിടെ 35 വർഷമായിട്ട് വ്രജവാസിയായിട്ട് അവിടെ ജീവിക്കുകയാണ്. അപ്പം പ്രഭുയുടെ കൂടെയാണ് നമ്മൾ പോയത്, ഒരു സീനിയർ വൈഷ്ണവൻ. മൂർക്കുടീർ ദർശനം ബർസാന. ഇങ്ങനെയായിരുന്നു ആ ലീല നടന്നത്. കണ്ടോ, രാധാറാണി മയിലായി, കൃഷ്ണന്റെ മയില, അതിന് ചുറ്റും കുറേ മയിലുകൾ വന്നിട്ട് ഡാൻസ് കളിച്ചു. ആ സമയത്ത് രാധാറാണിയുടെ ആ ഒരു ദേഷ്യം മാറി എന്നാ പറയുന്നത്. അത് മൂർക്കുട്ടി. മൂർ എന്ന് പറഞ്ഞാൽ മൂർപങ്ക് എന്നൊക്കെ പറയുന്നത്. മൂർ എന്ന് പറഞ്ഞാൽ പീലി. അപ്പം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഇതാണ് അല്ലെ മയിൽ എന്ന് പറയുന്നത്. അപ്പം അതൊരു മാൻ ലീല എന്ന് പറയും. മാൻ സരോവർ എന്നൊക്കെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ മാൻ ലീല എന്ന് പറഞ്ഞാൽ ആ ഒരു ദേഷ്യം വരുന്ന ആ ഒരു ലീലയാണ് അതിങ്ങനെ പറയുന്നത്. അതുപോലെ അഹങ്കാരം എങ്ങനെയാണോ നമ്മളെ പരീക്ഷിത് മഹാരാജാവിന് അല്ലെ ദാഹം എന്താ പറയാ സഹിക്കാൻ പറ്റിയില്ല, അങ്ങനെ ആ ഒരു ചത്ത പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ടതും അതൊക്കെ ലീലകളുടെ ഭാഗമായിട്ട് ചെയ്യുകയാണ്, വേറെ ഒന്നുമല്ല. അപ്പൊ ഇതില് നമ്മള് 18 ഡിസ്കസ് ചെയ്യണം എന്ന് പറഞ്ഞു. 18 എന്താ പറയുന്നത്? 18 അവര് നാരദമുനി ധ്യാനിച്ചു, എന്നിട്ട് ഭഗവാന്റെ രൂപം കണ്ടു. പക്ഷെ പിന്നീട് ഭഗവാൻ അപ്രത്യക്ഷമായി. അത് ആ വിരഹം അല്ലെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് പറയും. ഒരു ദിവസം പ്രഭുപാദരുടെ ശിഷ്യ മാലതി ദേവിദാസ് മാതാജിക്ക് ഒരു മകളുണ്ടായിരുന്നു, സരസ്വതി. 5 വയസ്സോ 6 വയസ്സോ മറ്റോ. പ്രഭുപാദർക്ക് വളരെ ഇഷ്ടമായിരുന്നു ആ കുട്ടിയെ. എന്നിട്ട് ആ കുട്ടിയുടെ കയ്യിൽ ഒരു സിൽവറിന്റെ ചെറിയൊരു കൃഷ്ണനാന്ന് തോന്നുന്നു, കൃഷ്ണൻ ആരോ ഗിഫ്റ്റ് കൊടുത്തു. ഇപ്പൊ സിൽവർ എന്നൊക്കെ പറയുമ്പം അങ്ങനെ കുട്ടികളുടെ കയ്യിൽ അങ്ങനെ ഒരുപാട് അങ്ങനെ വെക്കാൻ പാടില്ല. കാരണം അതൊരു വിഗ്രഹം ആവുമ്പം ഒന്നിക്ക് അതിനെ പൂജ ചെയ്യണം. ശരിക്കും നമ്മളെ വേറെ വീട്ടിലൊക്കെ കേരളത്തിലൊക്കെ മിക്കവാറും കാണാം അല്ലെ, എന്താ പറയാ, വിഷുവിന് മാത്രം കൃഷ്ണനെ എടുത്ത് വെക്കും. അത് കഴിഞ്ഞാൽ കൃഷ്ണൻ എവിടെ കയറും? ഷോക്കേസില്, ഷെൽഫിൽ കയറും, എന്നിട്ട് പൂട്ടിയിടും. അല്ലെ ചില വീട്ടിൽ അതിന്റെ പ്ലാസ്റ്റിക് കവർ പോലും പൊളിക്കില്ല. പക്ഷെ അതൊക്കെ തെറ്റാ. ശരിക്കും വിഗ്രഹത്തെ ഷെൽഫിൽ അങ്ങനെ വെക്കാൻ പാടില്ല. വിഗ്രഹം എന്ന് പറഞ്ഞാൽ പൂജ ചെയ്യേണ്ടതാണ് അല്ലെ, നമ്മുടെ പൂജാമുറിയിൽ വെക്കേണ്ടതാണ്. പക്ഷെ അവർക്ക് അറിയില്ല. ഫോട്ടോ കുഴപ്പമില്ല, പക്ഷെ വിഗ്രഹം നമ്മൾ അങ്ങനെ ചെയ്യാം. വിഗ്രഹ സേവ ചെയ്യണം എന്നാ പറയുന്നത്. അപ്പൊ ആ സിൽവറിന്റെ ഡീറ്റി ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് കാണാണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ട് ഡിവോട്ടീസ് അത് മാറ്റി അവസാനം അത് പ്രഭുപാദരുടെ കയ്യിലെത്തി. പ്രഭുപാദരും അത് ഒളിപ്പിച്ചു വെച്ചു. അപ്പം ആ സരസ്വതി കുട്ടി വളരെ സങ്കടമായി. കുട്ടികൾ അങ്ങനെയല്ലേ, ഒരു സാധനം കിട്ടിയില്ലെങ്കിൽ പിന്നെ ബഹളായി അത് കിട്ടുന്നവരെ. അയ്യോ എന്റെ കൃഷ്ണനെ കണ്ടോ, എന്റെ കൃഷ്ണൻ എവിടെയാന്ന് പറഞ്ഞ് എല്ലാ റൂമിലും കയറി ഇറങ്ങി. ആരും കൊടുത്തില്ല. ലാസ്റ്റ് പ്രഭുപാദർ റൂമിൽ പോയിട്ട് പ്രഭുപാദർ എന്താ പറ്റിയേ, എന്തിനാ ഇങ്ങനെ കണ്ണിലൊക്കെ വെള്ളമായി കരഞ്ഞ്, എന്ത് പറ്റി, എന്റെ കൃഷ്ണനെ കാണുന്നു, എന്റെ കൃഷ്ണൻ എവിടെയാ? പ്രഭുപാദർ ചിരിച്ചുകൊണ്ട് അതിന് പകരം, സിൽവറിന് പകരം വേറൊരു ഡോള് പോലെയുള്ള, ഇപ്പൊ സോഫ്റ്റ് ടോയ്സ് ഒക്കെ കിട്ടല്ലേ, ഡോള് പോലെയുള്ള ഒരു കൃഷ്ണനെ കൊടുത്തു. കാരണം അത് ഓപ്പൻ അപരാധമാകണ്ട കുട്ടിയുടെ കയ്യിൽ നിന്ന്. പക്ഷെ അതിനേക്കാള് ഭംഗി. അപ്പൊ കുട്ടിക്ക് വളരെ സന്തോഷമായി. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഇതാണ് ഇസ്കോണിന്റെ അല്ലെ ബ്രഹ്മമധ്വ ഗൗഡിയ സമ്പ്രദായത്തിന്റെ ഭാവം ഇതായിരിക്കണം. അതായത് കൃഷ്ണനുമായിട്ട് വിരഹത്തില്. ഇപ്പൊ നമ്മൾ എത്ര പേർക്ക് ഇവിടെ വൃന്ദാവനം മായപ്പുറമൊക്കെ പോയി ജീവിക്കാൻ ആഗ്രഹമുണ്ട്? എല്ലാവർക്കും ഉണ്ടാവും അല്ലെ? പക്ഷെ പറ്റുന്നില്ല ഒരുപാട്. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പ്രഭുപാദർ പറയുന്നുണ്ട്. കാരണം നമുക്ക് ആ യോഗ്യത വേണം അല്ലെ, ആദ്യം ധാമിൽ പോയി ജീവിക്കാൻ. പല കാരണം കൊണ്ട് ആൾക്കാർ പോയി ജീവിക്കുന്നുണ്ട്, അവർക്കൊക്കെ വളരെ ഭാഗ്യമാണ്. പക്ഷെ നമ്മൾ അവിടെ ജീവിക്കുമ്പം ചിലപ്പം നമ്മൾ നാട്ടിനെ കുറിച്ച് ആലോചിക്കും.
പക്ഷെ ഇവിടെ ജീവിക്കാൻ നമ്മൾ ധാമിനെ കുറിച്ച് ആലോചിക്കുമ്പം അതാണ് സക്സസ്, അതാണ് വിജയം. അപ്പൊ അത് ഭഗവാന്റെ വിപ്രലംബ ഭാവം, ആ വിരഹഭാവാണ് വരുത്തേണ്ടതെന്ന് പറയും. അപ്പൊ അത് വരുത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പിന്നീടും അവിടെ നിന്ന് അപ്രത്യക്ഷമായി പോയത്. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം ഭഗവതോ യത്തന്മന കാന്തം ശുചാപഹം അപശ്യാൻ സഹസോതഷ്ടേ വൈക്ലവ്യ ദുർമന ഇവ. അപ്പം ഭഗവാന്റെ ആ രൂപം, ഭഗവാന്റെ സർവാതിശയപരമായ അതീന്ദ്രമായ ആ യഥാരൂപം മനസ്സിന്റെ അഭിലാഷങ്ങളെ സംതൃപ്തമാക്കുകയും സർവ മാനസിക വൈദൂര്യങ്ങളെയും തൽക്ഷണം നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നു. ആ യഥാരൂപം നഷ്ടപ്പെടുകയാൽ അഭികാമ്യമായത് നഷ്ടപ്പെടുമ്പോൾ സാധാരണ ഒരുവൻ പ്രവർത്തിക്കുന്നത് പോലെ പ്രക്ഷുബ്ധനായി തീരുകയാണ്. ഞാൻ തൽക്ഷണം എഴുന്നേറ്റു. പെട്ടെന്നല്ല നാരദമുനിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം അത്രയും ഭംഗിയായിട്ടുള്ള ആ രൂപം കാണുമ്പോൾ പെട്ടെന്ന് ആ രൂപം ഇല്ലാതായി. അതുപോലെ രൂപഗോസ്വാമി ഒരു ദിവസം ഭഗവാന്റെ നാമം ജപിക്കുമ്പം ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ രൂപമൊക്കെ കണ്ട് പെട്ടെന്ന് അപ്രത്യക്ഷമായില്ലേ? അറിയാമായിരിക്കെങ്കിൽ ആ ഒരു കഥ അതെപ്പോഴായിരുന്നു? രൂപഗോസ്വാമി നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ, രൂപഗോസ്വാമി ആരാ? രൂപമഞ്ജരിയാണ് അല്ലെ? അവരൊക്കെ നമ്മൾ നാമം ജപിക്കുമ്പം ശബ്ദം കേൾക്കാണ് വേണ്ടത്. ആ ശബ്ദമാണ് കേൾക്കേണ്ടത്. നമ്മള് ഭഗവാന്റെ രൂപത്തെ ആർട്ടിഫിഷ്യലായിട്ട്, അതായത് എങ്ങനെയോ എന്താ പറയാ, കൃത്രിമമായിട്ട് അത് കൊണ്ടുവന്ന് ആലോചിക്കാൻ പാടില്ല. തനിയെ അത് വരണം. നാമരൂപ ഗുണലീല അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ ഗോസ്വാമിമാര് നാമം ജപിക്കുമ്പം അവരുടെയൊക്കെ സമാധിയിൽ പോയിട്ടുണ്ട് നിങ്ങൾ വൃന്ദാവനത്തില്, രാധാ ദാമോദർ അമ്പലത്തിലും രാധാ മദൻ മോഹൻ അമ്പലത്തിലൊക്കെയാണ്. അവിടെ ഒരു ജപമാല കണ്ടിട്ടുണ്ടോ? വലിയ വലിയ ബീഡ്സ്, വലിയ വലിയ മുത്തുകളാ. നമ്മുടെ ചെറിയ മാല, പക്ഷെ അവരിതൊക്കെ വലിയ വലിയ മുത്തുകൾ. അതിലും എത്രയാ സംഖ്യാപൂർവക നാമകാൻ എന്നിട്ട് ഒരുപാട് നാമം അവർ ജപിക്കും. അപ്പൊ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവര് ലീലകളാണ് കാണുക, ഭഗവാന്റെ ലീലകൾ കാണുന്നോണ്ടിരിക്കുമ്പം രൂപഗോസ്വാമി ഒരു ദിവസം ചിരിച്ചു. ആ ലീലകൾ കണ്ടിട്ട് ചിരിച്ചതാ. പക്ഷെ ആ സമയത്ത് ഒരു മുടന്തനായ ഒരാള് അതിലേ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, ഒരു വൈഷ്ണവൻ അദ്ദേഹം വിചാരിച്ചു, ഓ രൂപഗോസ്വാമി എന്റെ മുടന്ത് കണ്ടിട്ട്, എന്റെ കാലിന് വയ്യായി ഉണ്ടല്ലോ, അപ്പൊ ഞാൻ മുടന്ത് നടക്കുകയാണല്ലോ, വയ്യാതെ നടക്കുകയാണ്, എന്റെ മുടന്ത് കണ്ടിട്ടാണ് എന്നെ കളിയാക്കി ചിരിക്കുകയാണ് രൂപഗോസ്വാമി എന്ന് വിചാരിച്ചു. അതൊരു വൈഷ്ണവ അപരാധമായി മാറി. തൽക്ഷണം ഉടനെ തന്നെ രൂപഗോസ്വാമിക്ക് വന്ന ആ ലീലകളും ഭഗവാന്റെ രൂപം അപ്രത്യക്ഷമായി. രൂപഗോസ്വാമിക്ക് വല്ലാതെ സങ്കടമായി. എന്ത് അപരാധമാണ് ഞാൻ ചെയ്തത്? എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ആ രൂപം എന്നിൽ നിന്ന് പോയത്? ഉടനെ രൂപഗോസ്വാമി എന്താ ചെയ്തത്? സനാതൻ ഗോസ്വാമി അടുത്ത് പോയി. കാര്യം കേട്ടിട്ടില്ല ഈ കഥ? സനാതൻ ഗോസ്വാമിയോട്, കാരണം ഏട്ടനാണല്ലോ, സനാതൻ ഗോസ്വാമിയോട് പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ നടന്നതൊക്കെ പറഞ്ഞു. അപ്പൊ സനാതൻ ഗോസ്വാമി പറഞ്ഞു, എവിടെയോ വൈഷ്ണവ അപരാധം നടന്നിട്ടുണ്ട്. അല്ലാതെ വൈഷ്ണവ അപരാധം നടന്നാൽ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? നാമത്തില് രുചി പോകും, നമുക്ക് സേവ കുറയും, ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അപ്പൊ അത് വൈഷ്ണവ അപരാധം ചെയ്തു. ഇപ്പൊ എന്താ ഒരു സൊല്യൂഷൻ, ഒരു മാർഗം? വൈഷ്ണവരോട് മാപ്പ് പറയണം. പക്ഷെ അതിപ്പം നടക്കില്ല. ആരോട് അപരാധം ചെയ്തതെന്ന് അറിയില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ കൂടിയിരിക്കുന്ന എല്ലാ വൈഷ്ണവമാരെയും, അവിടെ അടുത്തുള്ള എല്ലാ വൈഷ്ണവരെയും വിളിച്ചിട്ട് പ്രസാദ സേവ ചെയ്യുക, പ്രസാദം നൽകുക. ആരെയാണോ താങ്കൾ അപമാനിച്ചത് അദ്ദേഹം തീർച്ചയായും വരില്ല. ആ ഭാഗത്തുള്ള വൈഷ്ണവര് ആരെയാണോ താങ്കൾ അപമാനിച്ചത് അവര് വരില്ല. അപ്പൊ അവരോട് പോയിട്ട് മാപ്പ് പറയണം. അങ്ങനെ പിറ്റേ ദിവസം പ്രസാദ സേവ നടത്തി എല്ലാവരും വന്നു. ഈ ഒരു ഉണന്തുള്ള വൈഷ്ണവ മാത്രം വന്നില്ല. രൂപഗോസ്വാമിക്ക് മനസ്സിലായി. രൂപഗോസ്വാമി, ഞാൻ എങ്ങനെയാണ് അങ്ങോട്ട് അപരാധം ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷെ എങ്കിലും ക്ഷമിക്കുക. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ലീല ഓർക്കുകയായിരുന്നു, ആ സമയത്താണ് ഞാൻ ചിരിച്ചു പോയത്. ഭഗവാന്റെ ലീല ഓർത്തിട്ട് നിങ്ങളെ കളിയാക്കി ചിരിച്ചതല്ല. പക്ഷെ എന്നിട്ടും അതൊരു അപരാധമായി മാറി. അതിനുള്ള പ്രായശ്ചിത്തം അദ്ദേഹം ചെയ്തു. വീണ്ടും അദ്ദേഹത്തിന് ലീലകള് കാണാൻ പറ്റി. അപ്പം എങ്ങനെയാണ് രൂപഗോസ്വാമി പെട്ടെന്ന് എണീച്ചതുപോലെ നാരദമുനിയും പെട്ടെന്ന് എണീച്ചു. കാരണം നാരദമുനിയുടെ അനുഭവത്തിൽ ആ ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ആ ഒരു ബർഹാപീഠം നടവരവപു കർണയോ കർണികാരം വിപ്രത്വാസ കനക കപിശം വൈജയന്തീം ചമാലാരന്ത്രാൻവേണോ രതരസുതയ പൂരയൻ ഗോപവൃത്തെ വൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശത് ഗീതകീർത്തി. അത്രയും മയിൽപീലി പോലുള്ള ആ ഒരു കിരീടം, പിന്നെ വൈജയന്തി മാല, പിന്നെ മഞ്ഞപ്പട്ട് അതൊക്കെ എടുത്തിട്ടുള്ള ഓടക്കുഴലൊക്കെ കൂടി വരുന്ന ഒരു ഭഗവാൻ, ആ ഒരു രൂപം, ഒരു നർത്തകനെ പോലുള്ള ആ ഒരു രൂപം പെട്ടെന്ന്. പക്ഷെ ആ രൂപം ഇങ്ങനെയല്ല കണ്ടത്, ശംഖചക്ര കഥാപത്മത്തിലെ രൂപത്തിലാണ് കണ്ടത്. എന്തുകൊണ്ടായിരിക്കണം ആ ഒരു രൂപം നാരദമുനി കണ്ടത്? എന്തുകൊണ്ടായിരിക്കണം ആ ഒരു രൂപം കണ്ടത്?
ഇദ്ദേഹം ആ രൂപത്തിലാ ധ്യാനിച്ചത്. ഏത് രൂപത്തിലാണോ നമ്മളിപ്പം എങ്ങനെയാണോ ഹനുമാന് രാമന്റെ രൂപമായിരിക്കും മനസ്സിലുണ്ടാവുക, അതേസമയം പ്രഹ്ലാദ് മഹാരാജാവിന് നരസിംഹമൂർത്തി ആയിരിക്കും മനസ്സിലുണ്ടാവുക. അതുപോലെ ഓരോരുത്തർക്കും ഭഗവാന്റെ ഓരോ രൂപത്തിലോട് ഒരു അറ്റാച്ച്മെന്റ് വരും, ഒരു താല്പര്യം ഉണ്ടാവും. അപ്പം കർമാബായി കിച്ചടി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ജഗന്നാഥൻ, അപ്പൊ ജഗന്നാഥനായിരിക്കും കർമാബായിയുടെ മനസ്സിൽ. അതുപോലെ ഓരോ ഡിവോട്ടിക്കും ഓരോ ഭക്തനും അതാത് രൂപം, ഒരു രൂപം ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും ഒരു രൂപത്തിനോട് വേറെ തന്നെ ഒരു അട്രാക്ഷൻ തോന്നും. ചിലർക്ക് ഗൗർണിത്തായിനോട്, ചിലർക്ക് ജഗന്നാഥ്, ചിലർക്ക് രാധ മാധവ്, രാധ ഗോവിന്ദ, രാധ ശ്യാം സുന്ദർ, അങ്ങനെ ഓരോ രൂപം. നിങ്ങളെ വീട്ടിലെ ലഡുഗോപാൽ അല്ലെങ്കിൽ കൃഷ്ണൻ, ആ ഒരു രൂപത്തിനോട് നമുക്കൊരു അറ്റാച്ച്മെന്റ് തോന്നിയ ആ രൂപത്തിലായിരിക്കും നമ്മള് ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നത്. ഭീഷ്മദേവ് ഏത് രൂപത്തിൽ കാണാൻ ആഗ്രഹിച്ചത്? പാർത്ഥസാരഥി രൂപത്തിൽ അല്ലെ? പാർത്ഥസാരഥി രൂപത്തില്. സാധാരണ അസുരന്മാർക്കൊക്കെ ഏത് തരം മുക്തിയാണ് കിട്ടുക? സായുജ്യം. അത് ഭഗവാനിൽ ലയിക്കുന്നത്. പക്ഷെ ഏത് അസുരനാണ് ഓക്കെ, അപ്പം അകാസുരന് ഏത് മുക്തിയാണ് കിട്ടിയതെന്ന് അറിയോ? അകാസുരൻ പാമ്പല്ലേ, വലിയ പാമ്പായിട്ട് വന്നത്. അദ്ദേഹത്തിന് സായുജ്യ മുക്തിയല്ല കിട്ടിയത്. എന്തുകൊണ്ടായിരിക്കണം? ഞാൻ പറയാം. അദ്ദേഹത്തിന് സാരൂപ്യ മുക്തിയാണ് കിട്ടിയത്. അകാസുരൻ ആരുടെ ബ്രദറാണ്? ആരുടെ? പൂതന, പിന്നെ മാത്രം ബകാസുർ. ഓക്കെ, പൂതനയുടെ വേറൊരു പേരാണ് ബഖി. അപ്പൊ പൂതനയും ബകാസുരൻ എന്ന് പറഞ്ഞാൽ വലിയ കാക്കയായിട്ട് വന്നത്, വലിയ കൊക്കായിട്ട് വന്നത്. അപ്പൊ അകാസുര, ബകാസുര, പൂതന ഇവരൊക്കെ സഹോദരങ്ങളാണ്. അപ്പം ഈ പൂതനെയും ബകാസുരനെയും കൊന്ന ആ ഒരു ദേഷ്യം അകാസുരനുണ്ട് അല്ലെ? അപ്പൊ അകാസുരൻ അവസാനം അങ്ങനെ വായി തുറന്ന് അങ്ങനെ നിൽക്കിയ സമയത്ത് ഭഗവാനും ഗോപന്മാരും ഭഗവാനൊക്കെ അകത്ത് കയറി കഴിഞ്ഞിട്ട് ഭഗവാൻ അകത്തുനിന്നല്ലേ അകാസുരനെ കൊന്നു കഴിഞ്ഞിട്ട് ആത്മാവ് പുറത്തേക്ക് വന്ന ആത്മാവിന് സാധാരണ രീതിയിൽ എവിടേക്കാണ് ലയിക്കേണ്ടത്? അസുരന്മാരുടെ ആത്മാവ് ബ്രഹ്മജ്യോതിയില്. പക്ഷെ ഈ സമയത്ത് അകാസുരന്റെ ആത്മാവ് പുറത്തു വരുന്ന സമയത്ത് ബ്രഹ്മജ്യോതി എവിടെയുണ്ടായേ? ഭഗവാനിലേക്ക് തന്നെ. ഭഗവാന്റെ അല്ല, ബ്രഹ്മജ്യോതി എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? ഭഗവാനിൽ തന്നെ. പക്ഷെ ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. ആ ബ്രഹ്മജ്യോതി എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? എങ്കിലല്ലേ ലയിക്കാൻ പറ്റുള്ളൂ. ഭഗവാന്റെ കൂടെ. പക്ഷെ ആ ഭഗവാൻ എവിടെയായിരുന്നു? സർപ്പത്തിന്റെ വായില്. അകാസുരന്റെ അകത്ത്. വായിലല്ല, വായി എപ്പോഴേക്കും പൂട്ടിയിരുന്നു അല്ലെ? കൃഷ്ണൻ ഭഗവാൻ ഉള്ളിൽ കയറിയതിനു ശേഷം അകാസുരൻ ഉടനെ വായി പൂട്ടി. കാരണം ഭഗവാൻ പുറത്തു പോകാൻ പാടില്ല. അങ്ങനെ എന്താ പറയാ, കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ അകാസുരന് എന്താ പറയാ, ആത്മാവ് പുറത്തു വന്ന സമയത്ത് ബ്രഹ്മജ്യോതിയിലേക്ക് ലയിക്കാൻ നോക്കുമ്പോ ബ്രഹ്മജ്യോതി അകത്തുള്ള അകാസുരന്റെ അകത്ത്. കാരണം ഭഗവാൻ തന്നെ അല്ലെ, ഭഗവാന്റെ ആ ഒരു പ്രകാശത്തെയാണ്, ശരീരത്തിലുള്ള വരുന്ന ആ പ്രകാശത്തെയാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അപ്പൊ ആ ബ്രഹ്മജ്യോതി അകാസുരന്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ലയിക്കാൻ പറ്റില്ല, കുറച്ചു സമയം അവിടെ ഇങ്ങനെ നിന്നു. മാത്രമല്ല അകാസുരൻ കൊല്ലുന്നതിന് കുറച്ചു മുമ്പ് വിചാരിച്ചു, ഞാൻ പിണ്ടതർപ്പണം ചെയ്യും ഭഗവാൻ മരിച്ചു കഴിഞ്ഞാൽ. കാരണം ഭഗവാനെ ഒരു സാധാരണ കുട്ടിയായിട്ടാണ് അകാസുരൻ കണ്ടത്. അസുരന്മാരങ്ങനെയാണ്, ഭഗവാനായിട്ട് കാണില്ല. ഞാൻ പിണ്ടതർപ്പണം ചെയ്യും. അപ്പൊ പിണ്ടതർപ്പണം ചെയ്യുമ്പോ ഈ എള്ളിടുമല്ലോ അല്ലെ, സിസമി സീഡ്, തിൽ എന്ന് പറയും, എള്ളൊക്കെ അർപ്പിക്കും. അപ്പൊ എള്ളും വെള്ളവും ഞാൻ ഭഗവാന്റെ രൂപം ധ്യാനിച്ചിട്ട് ആ ഭഗവാന് ഞാൻ എള്ളും വെള്ളവും അർപ്പിക്കുമെന്ന് ഒരു നിമിഷം അകാസുരൻ ഭഗവാനെ ധ്യാനിച്ചില്ലേ, ഭഗവാനെ സേവ ചെയ്യുന്നതായിട്ട് മനസ്സിൽ ചിന്തിച്ചു, മനസ്സുപൂജ ചെയ്തു. അതുകൊണ്ട് അദ്ദേഹത്തിന് സാരൂപ്യ മുക്തി കിട്ടി. മാത്രമല്ല വിമുക്തിയും കൂടെ അദ്ദേഹത്തിന് കിട്ടി. വിമുക്തി എന്താന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ ടൈപ്പ് മുക്തിയാണ് അത്. അതായത് പ്രേമഭക്തിയിലുള്ള ഇതൊന്നും ഞാൻ എവിടെ നിന്ന് കേട്ടതല്ല. ഭാഗവതത്തില് 10ാം സ്കന്ധത്തില് അകാസുരനെ ഭഗവാൻ കൊല ചെയ്യുന്നുള്ള ആ ഒരു ഭാഗത്ത് ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ എഴുതിയതാണ്. ഞാൻ ഇന്നലെ വായിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ കുറെ പ്രാവശ്യം അകാസുരന്റെ ലീല വായിച്ചു, പക്ഷെ ഇതൊന്നും എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തില്ല. പക്ഷെ പ്രഭുപാദർ അത്രയും ഭംഗിയായിട്ടാണ്. അപ്പൊ ഭാഗവതം നമ്മൾ വായിക്കുമ്പോൾ അക്ഷരേ പ്രതി ശ്ലോകേ നാനാ അർത്ഥായ എന്ന് പറയും. ഓരോ വാക്കിലും അതിൽ കുറെ അർത്ഥങ്ങളുണ്ട്. നമ്മളത് അപ്പൊ ഇവിടെ നാരദ് മുനിയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്, എന്താണ് സൂചിപ്പിക്കുന്നത്? ഇത് നാരദ് മുനി നിർഭയത്വത്തിന്റെയും ഭഗവാനിൽ പൂർണ്ണമായ ആശ്രിത്വത്തിന്റെയും അവസ്ഥ കൈവരിച്ചു.
ആശ്രയത്തിന്റെയും. എന്തായാലും എനിക്ക് തിരിച്ച് ഭഗവാനെ കിട്ടും, അല്ലെങ്കിൽ അടുത്ത ജന്മം എനിക്ക് ഭഗവാനെ കാണാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസം. ശുദ്ധ ഭക്തൻ ഭാവഭക്തന്മാർക്കുള്ള 9 കാര്യങ്ങളുണ്ടല്ലോ. ഭക്തിരസാമൃത സിന്ധു ലാസ്റ്റ് അധ്യായം തോന്നുന്നു 18 19 അവസാനത്തെ അധ്യായത്തിൽ പറയുന്നില്ലേ 9 ലക്ഷണങ്ങള്. അതായത് അവ്യർത്ഥ കാലോത്തം, പ്രീതിസ്തത്വസതി സ്ഥലേ, നാമഗാന സദാരുചി. അതിലൊരു ഗുണം ഉണ്ടായിരുന്നു ഭാവഭക്തന്മാർക്ക്. അതെന്താ? അതായത് ഒരു ആഗ്രഹം, അല്ലെങ്കിൽ യോഗ്യതയില്ലെങ്കിലും അത് നേടാൻ ഉള്ള നേടും എന്നുള്ള ഒരിത്. അതിനെന്താ പറയാ? ആ യോഗ്യതയില്ല, പക്ഷെ എങ്കിലും ഒരു ദിവസം ഞാൻ തിരിച്ച് ഭഗവാനിലേക്ക് പോകും, അല്ലെ ഒരു ശുദ്ധ ഭക്തനാകും എന്നുള്ള ഒരു ആശാബന്ധം എന്ന് പറഞ്ഞാൽ യോഗ്യതയൊന്നുമില്ല എങ്കിലും എനിക്ക് ഭഗവാനെ കിട്ടും എന്നുള്ള ഒരു വിശ്വാസം. അപ്പൊ നമ്മുടെ ഈ ഇസ്കോണിന്റെ പ്രോസസ്സ് ഫോളോ ചെയ്ത, അല്ലെ 16 മാല ജപിച്ച് 4 യമനങ്ങളൊക്കെ ഫോളോ ചെയ്താൽ നമുക്കും തീർച്ചയായും ഭഗവാനിലേക്ക് പോകാൻ പറ്റും. ഈ ജന്മം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജന്മം, അല്ലെ കർമ്മത്തിന്റെ ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് പോകാൻ പറ്റും. അപ്പൊ ഈ പാത പിന്തുടർന്ന വ്യത്യസ്ത ഭക്തരുടെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പം പ്രഹ്ലാദ് മഹാരാജാവ് തന്റെ യാത്രക്കിടെ അവധൂത ബ്രാഹ്മണനെ കണ്ടു. ഇത് ഞാൻ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലെ കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പൊ ഭഗവാനോട് പൂർണ്ണ ആശ്രയത്വം, ഭക്തിയും നമ്മുടെ ജീവിതം ലളിതമാക്കും. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? കൂടുതൽ ഭഗവാനിൽ സറണ്ടർ ആവാം. അപ്പൊ ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തു. എങ്ങനെയാണോ നാരദ് മുനി ഓരോ സ്ഥലത്ത് പോയിട്ട് എങ്ങനെയാണ് ജീവിച്ചത് എന്നുള്ളത്. അപ്പൊ ഭഗവാന്റെ ദർശനം നാരദ് മുനിക്ക് ലഭിച്ചു. അങ്ങനെ ധ്യാനിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? 20 ഭഗവാന്റെ ആ ഒരു രൂപം ധ്യാനിച്ചു അല്ലെ. ഭഗവാന്റെ രൂപം മനസ്സിനെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്നതാണ് ഭഗവാന്റെ രൂപം. ഒരാളുടെ എല്ലാ വിലാപങ്ങളെയും അകറ്റുന്ന രൂപമാണ് ഭഗവാന്റെ രൂപം അല്ലെ. മനഃകാന്തം ശുചാപഹം. പിന്നെ ഭൗതിക രൂപങ്ങളും ഭഗവാന്റെ രൂപം തമ്മിൽ എന്താ വ്യത്യാസം? ഭൗതിക രൂപങ്ങൾക്ക് സൗന്ദര്യം അസ്വസ്ഥത കാരണമാകുന്നു. ഭഗവാന്റെ അതീന്ദ്ര രൂപം ആത്മാവിനെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്നു. ഈ ആത്മാ സുപ്രസീദതി അല്ലെ, ഭഗവാന്റെ ആ സച്ചിദാനന്ദമായ രൂപം. അതുകൊണ്ട് ഭഗവാന്റെ രൂപം നമ്മള് എപ്പോഴും കാണണം, അല്ലെങ്കിൽ ആരാധിക്കുന്ന സമയത്ത് നമ്മൾ കാണണം എന്ന് പറയുന്നത്. പക്ഷെ നമ്മള് കുറെ സമയം ക്യൂ ഒക്കെ നിന്ന് തിരിച്ച് ഭഗവാന്റെ ശ്രീകോവിലിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പോഴും കണ്ണടയ്ക്കാണെങ്കിൽ പരമാത്മാവിനെ ധ്യാനിക്കുകയാണ്. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ കാണുകയാണ് വേണ്ടത് അല്ലെ. ഭഗവാനെ കാണണം. ആ ഒരു രൂപം പാദം മുതല് മുഖം വരെയുള്ള ആ ദർശനം നമ്മൾ എടുക്കണം. അത് ദർശനാരതി എന്ന് പറയുന്നുണ്ടല്ലേ. ദർശനം നമ്മള് ഭഗവാന്റെ ആ ഒരു അലങ്കാരമൊക്കെ ഉള്ള ആ ദർശനം കാണാണ്. അപ്പൊ ഭഗവാന്റെ രൂപം ഇതാണ് നമ്മളിപ്പോ പറഞ്ഞത് അല്ലെ. ഭഗവാന്റെ രൂപം എപ്പോഴും യൗവനം തികഞ്ഞതാണ്. നവയൗവനം അദ്വൈതം അച്യുതം അനന്തരൂപം. കുറെ രൂപങ്ങളുണ്ട് ഭഗവാന്. നവയൗവനം എപ്പോഴും നവയൗവനമാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിലെ ഓരോ അംഗവും ഭാഗവും അന്യൂനമായി രൂപീകരിച്ചപ്പെട്ടതാണ്. കണ്ണുകളും ചുണ്ടുകളും ഉദയാർക്കനെ പോലെയാണ്. അരുണഭാവം, അത് സൂര്യനെ പോലെ. സമർപ്പിതാത്മാക്കൾക്ക് അഭയം നൽകാൻ സർവദാ സന്നദ്ധനായ ഭഗവാനെ വീക്ഷിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്നവർക്ക് എല്ലാ വിധത്തിലുള്ള സംതൃപ്തിയും അനുഭവപ്പെടും. സമർപ്പിതാത്മാവിന്റെയും ഗുരുവും യജമാനനുമാകാൻ എല്ലാവിധത്തിലും അർഹനാണ് അദ്ദേഹം. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം കാരുണ്യത്തിന്റെ കടലാകുന്നു. ഭഗവാന്റെ വേറൊരു പേരെന്താ? കാരുണ്യത്തിന്റെ കടൽ എന്ന് പറഞ്ഞാൽ കാരുണ്യത്തിന്റെ കടൽ, കരുണാ സിന്ധു. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനവത്തോ ജഗത്പതേ കോപേഷ കോപിക കാന്ത രാധാകാന്ത നമസ്തേ. കരുണാ സിന്ധു എന്ന് പറയാം. സിന്ധു അതായത് കടൽ, കാരുണ്യത്തിന്റെ കടലാണ് ഭഗവാൻ. അത്രയും കാരുണ്യം ഭഗവാൻ കാണിച്ചിരിക്കാം. കമ്പാദയാലും ശരണം പ്രചേമി. കാരണം പൂതനെ വരെ അമ്മയുടെ സ്ഥാനം നൽകി അല്ലെ. അത്രയും കാരുണ്യം ആരെങ്കിലും കാണിക്കോ? കൊല്ലാൻ വേണ്ടി വിഷം തന്ന് കൊല്ലാൻ വേണ്ടി വന്ന ഒരു അസുരയെ അല്ലെ അമ്മയുടെ സ്ഥാനം നൽകി. പക്ഷെ ഈ നാരദ് മുനി ധ്രുവ മഹാരാജാവിനെ ഭഗവാന്റെ രൂപത്തിന്റെ ഭംഗി വിവരിക്കുന്നു. 4-ാം സ്കന്ധത്തിൽ വരുന്നതാണ്. പക്ഷെ ഭഗവാന്റെ രൂപം നാരദ് മുനിക്ക് ഇതുപോലെ നാരദ് മുനി വേറൊരു രൂപം കൂടെ കണ്ടിരുന്നു. അത് പക്ഷെ കലിയുഗത്തിന് മുമ്പായിട്ടാണെന്ന് മാത്രം. അതെപ്പോഴാണെന്നറിയോ? കലിയുഗത്തിലാണ് പക്ഷെ ആ രൂപം വന്നത്. പക്ഷെ നാരദ് മുനി കണ്ടിട്ടുണ്ട് ആ രൂപം. നാരദ് മുനിയാണ് കണ്ടത്. നാരദ് മുനിയാണ് ഇന്ദ്രദ്യുമ്ന മഹാരാജ് ഹരിയുടെ രൂപം കാണണം എന്ന് പറഞ്ഞപ്പോ
ഏതാണോ? ഹരിയുടെ രൂപം അല്ല, ഇത് രൂപമായിട്ട് നാരദമുനി കണ്ടു. എന്നിട്ട് പിന്നീട് നാരദമുനി ജഗന്നാഥിന്റെ രൂപം. ജഗന്നാഥന്റെ രൂപം, വെരി ഗുഡ്. ജഗന്നാഥന്റെ രൂപമാണ് നാരദമുനി കണ്ടത് ദ്വാരകയിൽ വെച്ചിട്ട്, അല്ലെ? ദ്വാരകയിൽ വെച്ചിട്ട് ദ്വാരകയിലെ സത്യഭാമ, പിന്നെ രുക്മിണി, ജാമ്പവതി എല്ലാവരും തമ്മിൽ തമ്മിൽ ചോദിക്കുന്നു, എല്ലാ സൗകര്യങ്ങളും കൃഷ്ണനുണ്ടല്ലോ, എന്നിട്ട് എന്താ ഭഗവാൻ ഉറങ്ങാവുന്ന സമയത്ത് രാധേ രാധേ ഗോപി ഗോപി എന്ന് പറഞ്ഞ് വിരഹത്തിൽ കരയുന്നത്? ഇവിടെ എല്ലാം ഉണ്ട്, രാജ്ഞിമാരുണ്ട്, എല്ലാവരും ഉണ്ട്. 1108 രാജ്ഞിമാരും കൊട്ടാരങ്ങൾ ഉണ്ടായിട്ടും ഭഗവാൻ എന്തുകൊണ്ട് ഇത്രയും സങ്കടം? അപ്പൊ വൃന്ദാവനത്തിൽ എന്തോ ഉണ്ട്, അപ്പൊ അതറിയണം. അതുകൊണ്ട് രോഹിണി മാതാവായിരുന്നു അവിടെയും ഉണ്ടായിരുന്നു, വൃന്ദാവനത്തിലും ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ദ്വാരകയിലും ഇവരെ കൂടെ ഉണ്ട്. രോഹിണി മാതാവ് പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം വൃന്ദാവനത്തിലെ കഥകൾ, പക്ഷേ കൃഷ്ണ ബലറാം കേൾക്കാൻ പാടില്ല. കേട്ട് കഴിഞ്ഞാൽ അവർ തിരിച്ച് വൃന്ദാവനത്തിലേക്ക് തന്നെ പോകും. അങ്ങനെ സുഭദ്ര, അല്ലെ, അനുജത്തിയായ സുഭദ്രയെ ഡോറിന് കാവൽ നിർത്തും. സുഭദ്രയുടെ കൈ ഇങ്ങനെ വെക്കും, 2 കൈയും നീട്ടി വെക്കും, ആരും അകത്ത് കയറാണ്ടിരിക്കാൻ. എന്നിട്ട് രോഹിണി മാതാവ് വൃന്ദാവനത്തിൽ നടന്ന കഥകളൊക്കെ പറയാൻ തുടങ്ങും. പറഞ്ഞ് കേട്ട് സുഭദ്ര ഭാവ സ്റ്റേജില് പ്രേമത്തിലേക്ക് എത്തും. അങ്ങനെ സുഭദ്രയുടെ കണ്ണൊക്കെ വലുതായി, കൈകളൊക്കെ രണ്ടും ഉള്ളിൽ പോകും. അതുകൊണ്ട് സുഭദ്രയുടെ വിഗ്രഹത്തിന് കൈകൾ തീരെ കാണില്ല, കാരണം ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് സുഭദ്രയുടെ ആ സൈഡിലോ ഈ സൈഡിലോ ആയിട്ട് കൃഷ്ണനും ബലരാമനും വന്ന് നിൽക്കും. അങ്ങനെയാണ് ആ രൂപം വരുന്നത്. ഫസ്റ്റ് ജഗന്നാഥ് കറുത്ത കളറില്, പിന്നെ യെല്ലോ കളറ് സുഭദ്ര, പിന്നെ വെള്ള ബലദേവ്. അതുകൊണ്ട് സുഭദ്ര നടുക്ക് വന്നത്, കാരണം സുഭദ്രയാണ് തടഞ്ഞു നിർത്തുന്നത് ഇവരെ അകത്ത് കയറാണ്ടിരിക്കാൻ. പക്ഷെ ബലരാമും കൃഷ്ണനും ഓൾറെഡി വന്നു നിന്നു, അവരുടെ കണ്ണുകളും വികസിച്ചു. ആ ഒരു രൂപം നാരദമുനി ആ സമയത്ത് ദ്വാരകയിലെ സൈഡിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. അതിന്റെ പെട്ടെന്ന് നാരദമുനി വിചാരിച്ചു, ഇതാരാണ് ഈ 3 ക്യൂട്ട് ഡോളുകളെ പോലെ, അല്ലെ, ദാരുബ്രഹ്മൻ, ഇതാരാ ഇങ്ങനെ, എന്ത് രൂപമാണ് ഭഗവാന്റെ, ഏത് രൂപമാണ് ഇങ്ങനെ കാണുന്നത്? അപ്പൊ ആ സമയത്ത് ഭഗവാൻ പറഞ്ഞു, ഇപ്പോഴല്ല, കലിയുഗത്തില് ഞാൻ വരും ഈ രൂപത്തില്. ആ സമയത്ത് നീ രാജാവിനോട് പറഞ്ഞു കൊടുക്കണം, ഇതാണ് എന്റെ രൂപം എന്നുള്ളത്. അപ്പൊ അങ്ങനെ നാരദമുനി ആ രൂപം കണ്ടു. നാരദമുനി അത്രയും ശുദ്ധഭക്തനാണ്. കാരണം കയാതുവിനെ ആരാ, ഇന്ദ്രനും ദേവന്മാരൊക്കെ തട്ടിക്കൊണ്ടുപോയി ആ കുട്ടിയെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പം നാരദമുനിക്ക് അറിയായിരുന്നു കയാതുയുടെ വയസ്സിലുള്ളത് ആരാ, പ്രഹ്ലാദ് ശുദ്ധഭക്തനാണെന്നുള്ളത്. ഉടനെ അവരെ തടഞ്ഞു, അല്ലെ? നാരദമുനിക്ക് ദീർഘദർശനം, എന്താ ത്രികാലജ്ഞാനിയാണ്, കാരണം ഭഗവാന്റെ ശുദ്ധഭക്തനാണ്. നാരദമുനിയാണ് ധ്രുവ മഹാരാജാവിനെയും എന്താ പറയാ മാർഗനിർദ്ദേശം നൽകിയത്, അല്ലെ? സുനീതി കാട്ടിൽ പോയി ധ്യാനിക്കാൻ പറഞ്ഞപ്പം നാരദമുനി അവിടെ എത്തുന്നത്. അപ്പൊ നാരദമുനി സാധാരണ ഒരു വ്യക്തിയല്ല. നാരദൻ ഭഗവാനെ ധ്യാനിക്കും. ഭഗവാന്റെ ഏത് അവതാരത്തിലാണ് നാരദമുനി വരിക? 6 തരം ഉണ്ടല്ലോ, ഗുണാവതാർ, അങ്ങനെ ലീലാവതാരം, അങ്ങനെ. അതിൽ ഏത് അവതാരത്തിലാ ഇത് വരിക നാരദമുനി? ശക്തിയാവേശ അവതാരമാണ് നാരദമുനി. മഹാജന്മാരിൽ ഒരാളാണ്, സ്വയംഭൂ നാരദ ശംഭു. ഇപ്പൊ നാരദമുനി ശക്തിയാവേശ അവതാരമാണ് ഭഗവാന്റെ. സാധാരണ ഒരു ഭക്താത്മാവല്ല, അല്ലെങ്കിൽ ശൂദ്രനായിട്ട് ജനിച്ച് ശൂദ്രന്റെ ദാസിപുത്രനായിട്ട് ജനിച്ച, അതൊക്കെ ലീലയുടെ ഭാഗമായിട്ട് വന്നതാണ്, ഇത്രയേ ഉള്ളൂ. പക്ഷെ ശരിക്കും പറഞ്ഞ നാരദമുനിയുടെ നാരദമുനി ധ്യാനിച്ചതുപോലെ യോഗികളും അങ്ങനെയാ ധ്യാനിക്കണം എന്ന് പറയുന്നത്. യോഗി തന്നെ പ്രണമിക്കുന്ന സകലരുടെയും കഠിന ദുഃഖത്തിന്റെയും കണ്ണീർ കടൽ വറ്റിച്ചുണക്കുന്ന ഭഗവാൻ ശ്രീഹരിയുടെ ഏറ്റവും ഉദാരമായ മന്ദഹാസ്ത്രീയും ധ്യാനിക്കണം. മുനിമാരുടെ നന്മയ്ക്കായി കാമദേവനെ സുന്ദരനാക്കാൻ ഭഗവാൻ തന്റെ ശക്തിയാൽ ആവിഷ്കരിച്ച അദ്ദേഹത്തിന്റെ വളഞ്ഞ പുരികക്കൊടികളുടെയും യോഗി അതോടൊപ്പം ധ്യാനിക്കണം. ശരിക്കും ഇത് കപിലദേവൻ കൊടുത്ത നിർദ്ദേശമാണ് അമ്മയ്ക്ക്. പക്ഷെ ഇത് നമ്മുടെ സമ്പ്രദായത്തില് ഭഗവാനെ ഈ രൂപത്തിൽ ധ്യാനം അങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മളോട് പറഞ്ഞത് മന്ത്ര മെഡിറ്റേഷൻ ആണ്, അല്ലെ? മനത്രായതീതി മന്ത്രഃ, മന്ത്രത്തിനെയാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യേണ്ടത്. പക്ഷെ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുമ്പം ഒരു വ്യക്തി പല സ്റ്റേജിലൂടെ കടന്നു പോകും. നാമാപരാധം, നാമാപാശുദ്ധനാം, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നാമം, രൂപം, ഗുണ, ലീല, അങ്ങനെ മെല്ലെ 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 ഭഗവാൻ സ്വയമേവ സ്ഫുരത്യത, ഭഗവാന്റെ അത് നമുക്ക് ഭഗവാൻ തന്നെ അത് നമുക്ക് ദർശനം നൽകും. ആ ഒരു രൂപം. ദിദിക്ഷുസ്തദ് അഹം ഭൂയാ പ്രാണിധായ മനോഹൃതി വീക്ഷമാനോ അപി നാപസ്യം അവിതൃപ്ത ഇവാതുരഃ. 19ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്?
ആ അതീന്ദ്ര രൂപം വീണ്ടും ദർശിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ ഹൃദയത്തിൽ ആ രൂപം വീണ്ടും ദർശിക്കാനായി മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള എന്റെ സർവ്വദ്യമങ്ങളും വിഫലമായി. എനിക്കതിന് സാധിച്ചില്ല. അപ്രകാരം ആകയാൽ ഞാൻ അത്യന്തം ദുഃഖിതനായി. അപ്പം ഭഗവാൻ ഒരു പക്ഷേ അപ്രത്യക്ഷമായില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക നാരദമുനിക്ക്? അപ്രത്യക്ഷമായില്ലെങ്കിൽ എനിക്ക് ഞാനൊക്കെ കണ്ടു ഒന്ന് മനസ്സിലായിട്ട് പിന്നെ ചിലപ്പം കുറയും. പിന്നീട് ഭക്തിയുടെ തീവ്രത കുറഞ്ഞെന്ന് വരാം. അതൊന്ന് വെരി ഗുഡ്. പിന്നെ ഞാൻ ധ്യാനിച്ചല്ലോ, എനിക്ക് ഭഗവാനെ കിട്ടിയല്ലോ, ആ ഒരു ഇത് വരും. ചില പേർക്ക് നമ്മൾ കുറച്ച് പേര് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പ്രഭു ദീക്ഷ ആയതിനു ശേഷം ജപിക്കുന്നില്ല. അപ്പൊ എല്ലാരും പറഞ്ഞേ ദീക്ഷ എടുത്തില്ലേ പിന്നെ ജപിക്കാത്ത എന്താ പറഞ്ഞ? ദീക്ഷ എടുത്തല്ലോ പിന്നെയും നിന്നെ ജപിക്കുന്നു എല്ലാം ആയില്ലേ എന്നുള്ളത്. ദീക്ഷ എന്ന് പറയുന്നത് എന്താ? ഇനീസിയേഷൻ. ഇനീസിയേഷൻ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷില് തുടങ്ങുന്നേ ഉള്ളൂ. ഭക്തി അവിടെ തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം എന്തായിരിക്കും, ചില പേർക്ക് അങ്ങനെയാ, ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ എല്ലായി, കൃഷ്ണാബോധത്തിൽ എല്ലായി എന്ന് വരും. പക്ഷെ ദീക്ഷ എടുത്തു കഴിഞ്ഞാല് ഉത്തരവാദിത്വം കൂടി, പിന്നെ ഒരുപാട് എന്താ പറയാ അപരാധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒരുപാട് കെയർഫുൾ ആയിരിക്കണം എന്നാ പറയാ. പക്ഷെ ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ എല്ലായി എന്നുള്ള ആ ഒരു ചിന്ത കുറെ പേർക്കുണ്ടാവും. അതുകൊണ്ടാണ് ഹരിനാം ഇനീസിയേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ആയി എന്നുള്ള ഒരു തോന്നലുണ്ടാവും. പക്ഷെ പിന്നീട് ഭക്തി ചെയ്യുമ്പോൾ മനസ്സിലാവും എത്ര ബുദ്ധിമുട്ടാണെന്ന്. ബുദ്ധിമുട്ടായി അവസാനം ബ്രാഹ്മണിക്ക് ഇനീസിയേഷൻ, ഗായത്രി മന്ത്ര ഇനീസിയേഷൻ, സെക്കൻഡ് ഇനീസിയേഷൻ ആവുന്ന സമയത്ത് എനിക്ക് യോഗ്യതയില്ല എന്നുള്ള ഒരു വാക്യെ ഞാൻ ഒരുപാട് ഡിവോട്ടീസ്, ഞാൻ ഉൾപ്പെടെ ഒരുപാട് ഡിവോട്ടീസ് നമ്മൾ ബ്രാഹ്മണിക്ക് എടുക്കുമ്പോൾ കണ്ടിട്ടുണ്ട്. പ്രഭു പറ്റില്ല, എടുക്കാനേ പറ്റില്ല. കാരണം എന്താ? യോഗ്യതയില്ല, പറ്റില്ല. ആ ഒരു യോഗ്യതയില്ല, ബ്രാഹ്മണകൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള യോഗ്യതയില്ല. പക്ഷേ അവസാനം അന്നത്തെ ദിവസം വരെ നമ്മൾ പറഞ്ഞു ഇല്ല പ്രഭു യോഗ്യതയില്ല. പക്ഷെ പ്രഭുവിന് എടുക്കണം എന്നായിരുന്നു പ്രസിഡന്റിന്. കാരണം ബ്രാഹ്മണിക്ക് ഇനീസിയേഷൻ എടുത്ത മാതാജീസ് വേണം അടുക്കളയിൽ കുക്ക് ചെയ്യാൻ വേണ്ടി, പിന്നെ ഭഗവാനെ ഒരുക്കാനും ഗാർലൻഡ് ഉണ്ടാക്കാനും എല്ലാം പൂജാരിമാർക്കൊക്കെ ബ്രാഹ്മണിക്ക് ഇല്ലെങ്കിൽ പറ്റില്ല. അപ്പൊ ഒരു സീനിയർ വൈഷ്ണവൻ പറഞ്ഞു, നമുക്ക് എത്ര ജന്മം എടുത്താലും യോഗ്യത ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ ശിക്ഷാഗുരു പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ സേവക്ക് വേണ്ടിയിട്ട് അത് എടുക്കണം. ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മൾക്ക് വേണ്ടിയിട്ടല്ല അത് എടുക്കുന്നത്. ഭഗവാന്റെ സേവ ചെയ്യാൻ വേണ്ടിയിട്ട് അത് എടുക്കണം. കാരണം അമ്പലത്തിൽ ആൾക്കാരില്ല ബ്രാഹ്മണിക്ക് എടുത്തത്, അതുകൊണ്ട് നമ്മൾ എടുക്കണം. അതുപോലെ അപ്പം ഒരു കാരണം അതായിരുന്നു. കാരണം നാരദമുനി വിചാരിക്കും, എനിക്ക് ഭഗവാനെ കിട്ടിക്കഴിഞ്ഞു, അവസാനം എന്താ? വാസുദേവ പരാഗതി, വാസുദേവനാണ് എല്ലാം. വാസുദേവ സർവ ഇതി സമഹാത്മാ സുദുർ, എല്ലാം ഭഗവാനാണെന്നല്ലേ, ഭഗവാനെ കിട്ടിക്കഴിഞ്ഞു, ധ്യാനിച്ച് ഞാൻ കണ്ടു കഴിഞ്ഞു. അതൊരു ചെറിയൊരു അഹങ്കാരം വരും അല്ലെ, എല്ലാം ആയി കിട്ടി എന്നുള്ള ഒരു തോന്നല് അനുണ്ടാവും. അങ്ങനെ തീവ്രത കുറയും നമ്മൾ ഭക്തിയിലുള്ള തീവ്രത കുറയും. അങ്ങനെ ആവാൻ പാടില്ല. നമ്മൾ കൂടുതൽ തീവ്രതയോടെ തീവ്രേന ഭക്തിയോഗേന, അതായത് ശ്ലോകം, അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരതി തീവ്രേന ഭക്തിയോഗേന യജയതേ പുരുഷം പരം. അകാമ കാമോ വാ. അകാമ എന്ന് പറഞ്ഞാൽ എന്താ? അകാമ ആഗ്രഹങ്ങളില്ലാതെ. അകാമ, ഒരു ആഗ്രഹവും ഇല്ലാത്ത ആൾക്കാർ, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടാവില്ല. ന്യാഭിലാഷ ദുശൂന്യം, ഒരു ആഗ്രഹമില്ല. ശുദ്ധ ഭക്തന്മാർക്ക് ആ ആഗ്രഹങ്ങളൊന്നും ഇല്ല. അകാമ. സർവകാമോവ, സർവകാമ എന്ന് പറഞ്ഞാൽ കുറെ ആഗ്രഹങ്ങളുള്ള ആൾക്കാര്. അങ്ങനെ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലെ, ഒരുപാട് ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസയൊക്കെ ഉണ്ടാക്കി അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ. ഓക്കെ. പിന്നെ മോക്ഷകാമോവ, മോക്ഷം ആഗ്രഹിക്കുന്നവര്. രണ്ടാം സ്കന്ധത്തിൽ പറയുന്ന അകാമ സർവകാമോ വ മോക്ഷകാമോ ഉദാരതി. ഓക്കെ. അകാമ എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളില്ലാത്തവര്, സർവകാമോവ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആഗ്രഹമുള്ളവര്, മോക്ഷകാമ എന്ന് പറഞ്ഞാൽ മോക്ഷം ആഗ്രഹിക്കുന്നവര്. എന്തോ ആയിക്കോട്ടെ, തീവ്രേണ ഭക്തി യോഗേന, നിങ്ങൾക്ക് ഒരു ആഗ്രഹം ഇല്ലെങ്കിലോ എല്ലാ ആഗ്രഹങ്ങളും ഉണ്ടെങ്കിലും മോക്ഷം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? തീവ്രേണ ഭക്തി യോഗേന യജേതേ പുരുഷം പരം. ആർക്ക് ചെയ്യണം? ഭഗവാന്. ഭക്തി എന്ന് പറഞ്ഞതായിരിക്കാം ഭഗവാന് മാത്രം, കൃഷ്ണന് മാത്രമാണ് ഭക്തി. ശരിക്കും ഉപദേവതമാരുടെ ഭക്തി, അത് ഭക്തി എന്ന് വിളിക്കാൻ പറ്റില്ല എന്ന് പറയും. അവരുടെ കീർത്തനങ്ങളും കാരണം ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം, ശ്രവണം കീർത്തനം വിഷ്ണു. പ്രഭുപാദർ പറയായിരുന്നു, ശ്രവണം കീർത്തനം വിഷ്ണുവിൻ്റെതാണ് കീർത്തനം എന്ന് പറയുന്നത്. അതുപോലെ ഡിവോട്ടീസ് എന്ന് പറഞ്ഞാൽ ഭക്തർ എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ ആയിരിക്കണം. തീവ്രേന ഭക്തി യോഗേന യജേത പുരുഷം പരം.
വിശാലമായ ബുദ്ധിശക്തിയുള്ള ഒരാൾ, അവൻ എല്ലാ ഭൗതിക അഭിലാഷങ്ങളാലും നിറഞ്ഞവനായാലും ഒരു ഭൗതിക അഭിലാഷവും ഇല്ലാത്തവനായാലും അല്ലെങ്കിൽ മോക്ഷം ആഗ്രഹിക്കുന്നവനായാലും എല്ലാവിധത്തിലും പരമമായ ഭഗവാനെ ആരാധിക്കണം. ഏത് ഭഗവാനെ? കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, അല്ലെ? കൃഷ്ണനെ ആരാധിക്കണം എന്ന് പറയുന്നത്. അപ്പൊ പുരുഷോത്തമനായ ഭഗവാൻ, പുരുഷോത്തമൻ അല്ലെ? പുരുഷോത്തമൻ എന്ന് പറയുന്നത് എന്താ? ഭഗവാനെയാണ്. പുരുഷന്മാരിൽ ഉത്തമൻ, പുരുഷ ഉത്തമൻ. അപ്പൊ ആ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ നാരദമുനിക്ക് ശരിക്കും ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നോ നാരദമുനിക്ക് ധ്യാനിക്കുമ്പോൾ? നാരദമുനി ഭഗവാനെ ധ്യാനിക്കുമ്പോൾ ആഗ്രഹം ഉണ്ടായിരുന്നോ? ഹരേ കൃഷ്ണ. ഭഗവാനെ കാണണം എന്നുള്ള ആഗ്രഹം അല്ലെ? അത് ഭൗതികമായിട്ടുള്ള ആഗ്രഹമല്ലല്ലോ അല്ലെ? സ്പിരിച്വൽ ആയിട്ടുള്ള ആഗ്രഹം. അപ്പം ആ കാമ തന്നെയായിരുന്നു. കാരണം അദ്ദേഹത്തിന് മോക്ഷവും ആഗ്രഹിക്കുന്നുണ്ടായിട്ടില്ല. അപ്പം ശുദ്ധ ഭക്തന്മാർക്ക് ആഗ്രഹം എന്ന് പറഞ്ഞത് ഭഗവാന്റെ സേവ ചെയ്യാനാണ് അടുത്ത ആഗ്രഹം. നാരദമുനിയും ഭഗവാന്റെ ശക്തിയാവേശ അവതാരം. കാരണം നാരദമുനിന്റെ ആഗ്രഹം എന്തായിരുന്നു? എല്ലാ സ്ഥലത്തും പോയിട്ട് എല്ലാ ലോകങ്ങളിലും പാതാളത്തിലും എവിടെ വേണമെങ്കിൽ അദ്ദേഹത്തിന് പോവായിരുന്നു അല്ലെ? കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഒരുപാട് പേര്, മൃഗാരി, രത്നാകരനായ വാൽമീകി, എത്ര പേർക്കാണ് അദ്ദേഹം മാർഗനിർദ്ദേശം നൽകിയത്? ചിത്രകേതു മഹാരാജ്, അവിടെയൊക്കെ ആരാ പോയത്? നാരദമുനി. അപ്പൊ നാരദമുനിക്ക് ഒരു ഉദ്ദേശമുണ്ട് അല്ലെ? ഭഗവാൻ നാരദമുനിയിലൂടെ ഒരുപാട് പേരെ ഭക്തരാക്കാൻ നാരദമുനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഭഗവാനുമായിട്ട് ഭഗവാന്റെ രൂപം ദർശിക്കുകയാണ് നമ്മൾ വേണ്ടത്. അപ്പം നാം ആഗ്രഹിക്കുമ്പോഴാണ് ആ ആഗ്രഹം നമുക്ക് ഉണ്ടാവണം. അപ്പൊ വീണ്ടും ഭഗവാനെ ദർശിക്കാമെന്ന് ശ്രീ നാരദമുനി വിചാരിച്ചു. വീണ്ടും വീണ്ടും അദ്ദേഹത്തിനെ ദർശിക്കണം അല്ലെ? ഇന്ദ്രിയങ്ങൾ ഭഗവാനെ ദർശിക്കാനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് അല്ലെ? മുകുന്ദലിംഗാലയ ദർശനാദൃശു. ഭഗവാനെ ദർശിക്കാത്ത കണ്ണുകള് എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? മയിൽപീലി കണ്ണിന്. മയിൽപീലി കണ്ണ്. വെരി ഗുഡ്. എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്? മയിൽപീലിക്ക് കണ്ണുണ്ട്, പക്ഷെ കാഴ്ചയില്ലല്ലോ. പീകോക്ക് ഫെദർ അല്ലെ? മയിൽപീലിക്ക് നമ്മള് അങ്ങനെ ആ ഒരു വട്ടം വട്ടമുള്ള അത് കണ്ണെന്നാ പറയാ. പക്ഷെ ആ കണ്ണിന് കാഴ്ചയുണ്ടോ? ഇല്ല. അപ്പൊ മയിൽപീലി, അതായത് കണ്ണുണ്ടായിട്ടും ഒരു ഉപയോഗം ഇല്ലാത്ത ഒരാളെ പോലെയാണ് പറയുന്നത്, അല്ലെങ്കിൽ അതിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. പിന്നെ ഭഗവാന്റെ ലീലകൾ കേൾക്കാത്ത ചെവിയെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? പാമ്പിന്റെ മാളം. പാമ്പിന്റെ മാളം. കാരണം എന്തുകൊണ്ടായിരിക്കണം? എന്തുകൊണ്ടാ അതില് വലിയ ഉപയോഗം പാമ്പിന്റെ മാളത്തിലല്ലേ? പാമ്പിന്റെ മാളത്തിൽ പോയി അവർക്കൊക്കെ എന്താവും? മൃത്യു മാത്രമേ ഉള്ളൂ അല്ലെ? ഹരേ കൃഷ്ണ. പിന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടാത്ത നാവോ എന്തിനോടാണ് ഉപമിക്കുന്നത്? തവള. തവള ശബ്ദം ഉണ്ടാക്കുമ്പോ പാമ്പ് മാത്രമേ വരാറുള്ളൂ അല്ലെ? മാത്രമേ വരുള്ളൂ. പിന്നെ അതുപോലെ ആ ശബ്ദം കേട്ട് നമ്മളെ ശത്രുക്കൾ വരും. അപ്പൊ നമ്മള് ഭൗതികമായിട്ടുള്ള ഗ്രാമ്യ വാർത്ത മാത്രം ചൊല്ലി അല്ലെങ്കിൽ ഗോസിപ്പൊക്കെ ചെയ്ത് പ്രജൽപ്പം ചെയ്യുമ്പം എന്താകും? മൃത്യു എന്തായാലും വരും. പക്ഷെ ഭഗവാനെ നാമം ജപിക്കുന്നവർക്ക് അത് ആ നാവിന് ശരിയായ ഉപയോഗം അന്നേരം വരും. 2-ാം സ്കന്ധത്തില് 3-ാം അധ്യായം 22-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വിഷ്ണുവിന്റെ അല്ലെ അവന്റെ രൂപങ്ങള്, നാമം, ഗുണം മുതലായ നോക്കാത്ത കണ്ണുകൾ മയിലിന്റെ തൂവലുകളിൽ പതിഞ്ഞിരിക്കുന്ന പോലെയാണ്. മയിൽപീലിയിലെ കണ്ണുകളെ പോലെയാണ് അല്ലെ? കാലുകളോ ഭഗവാന്റെ പുണ്യസ്ഥലങ്ങളൊന്നും അല്ല, അമ്പലത്തിൽ പോകാത്ത കാലുകൾ മരക്കൊമ്പുകളെ പോലെയാണ്. ഒരു മരത്തിന് വൃക്ഷത്തിന് എങ്ങനെ എന്താ പറയാ ചലിക്കാൻ പറ്റില്ല അല്ലെ? അപ്പൊ അതുപോലെ നമ്മുടെ കാലും ഭഗവാന്റെ, ശരിക്കും കാല് എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്? ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങൾ കാണാൻ, അല്ലെങ്കിൽ അമ്പലം പരിക്രമം ചെയ്യാൻ, പ്രദക്ഷിണം ചെയ്യാൻ, കീർത്തനത്തിൽ നൃത്തം ചെയ്യാൻ, അതിനു വേണ്ടിയിട്ടൊക്കെയാണ് നമ്മുടെ പാദം ഉപയോഗിക്കേണ്ടത്. പാദോ ഹരിക്ഷേത്ര പദാനുസർപ്പണേ ശിരോ ഋഷികേശ പദാഭിവന്ദനെ. അംബരീഷ് മഹാരാജ് എങ്ങനെയാണോ പാദം ഭഗവാന്റെ അമ്പലത്തിലൊക്കെ പോകാൻ ഉപയോഗിച്ചു. തല, ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കാത്ത ശിരസിനെ എന്തിനോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്?
മൃതശരീരം, മൃതശരീരം പോലെ. ഒരു ശവത്തിന് നമസ്കരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലെ. ഭഗവാന്റെ പാദത്തിലെ തുളസി ഇലകളുടെ സുഗന്ധം ഒരിക്കലും അനുഭവിച്ചാത്തുള്ള വ്യക്തി ശ്വസിക്കുന്നുണ്ടെങ്കിലും ഒരു മൃതശരീരമാണ്. അപ്പൊ അതുപോലെ നാവ് ഭഗവാന്റെ നാമം ജപിച്ചില്ലെങ്കിൽ തവളകളുടെ നാവ് പോലെയാണ്. ചെവി ഭഗവാന്റെ ശ്രുതിം ചകാര അച്യുത സത്കഥോതി, അച്യുത കഥ കേട്ടില്ലെങ്കിൽ ചെവികൾ പാമ്പിന്റെ മാളം പോലെയാണ്. കണ്ണുകൾ ഭഗവാനെ ദർശിക്കാത്ത കണ്ണുകൾ, അതുപോലെ ശാസ്ത്രങ്ങൾ വായിക്കാത്ത കണ്ണുകളും എന്തുപോലെയാണ്? മയിൽപീലിയുടെ കണ്ണുകൾ. ഒരു പ്രഭുവിനെ എത്ര നിർബന്ധിച്ചു, പ്രഭു ദീക്ഷക്കെടുത്ത് ഒരുപാട് വർഷം കൃഷ്ണാവത്തിലുണ്ടാവും, എത്ര നിർബന്ധിച്ചും ക്ലാസ് എടുക്കുന്നില്ല. എന്തുകൊണ്ടാ പ്രഭു എന്ന് ചോദിച്ചാൽ കാഴ്ച കുറവാണ്, അതുകൊണ്ട് പുസ്തകങ്ങൾ വായിക്കാൻ പറ്റില്ല. കാഴ്ചയല്ലേ കുറവുള്ളൂ, നമുക്ക് ചെവി കേൾക്കാലോ, കേട്ടിട്ട് നമുക്ക് ക്ലാസ് എടുക്കാലോ. ഒരുപാട് ശ്രവണം ചെയ്തിട്ട് ക്ലാസ് എടുത്ത് എത്രയോ പേരെ എനിക്കറിയാം. വായിക്കുന്നില്ലെങ്കിലും ശ്രവണം ഉണ്ടാക്കുക. കാരണം ശ്രവണം കീർത്തനം വിഷ്ണു ശ്രവണാണ് വളരെ പ്രധാനപ്പെട്ടത് അല്ലെ. അപ്പൊ അതില്ലെങ്കിൽ നമ്മൾ ഇതിനോടൊക്കെയാണ് ഒരു ഉപമിക്കുന്നത്. അപ്പം ശരിക്കും എപ്പോഴും ഭഗവാന്റെ കൂടെ ഉണ്ടായ ആൾക്കാരായിരുന്നു പാണ്ഡവര് അല്ലെ. അപ്പൊ ദ്വാരകയിൽ നിന്ന് മടങ്ങിയെത്തിയ യുധിഷ്ഠിരന് അർജുനോട് നിരവധി ചോദ്യങ്ങൾ ചോദിക്കേണ്ട. ഭഗവാൻ കൃഷ്ണൻ ഭൂമിയിൽ തന്റെ ലീലകൾ അവസാനിച്ച വാർത്ത കേട്ടപ്പോൾ പാണ്ഡവർ വടക്കോട്ട് പോകുന്നു. അപ്പം പാണ്ഡവർക്കും ഭഗവാന്റെ വിരഹം സഹിക്കാൻ പറ്റിയില്ല. അതേപോലെ ഗോസ്വാമി അഷ്ടകത്തിലും പറയുന്നുണ്ട്, കൃഷ്ണ നീ എവിടെയാണ്? നീ രാധകുണ്ടിലുണ്ടോ, ശ്യാംകുണ്ടിലുണ്ടോ, അല്ലെങ്കിൽ എവിടെയാണ് രാസലീല നടക്കുന്നുണ്ടോ, നീ എവിടെയാണെന്നുള്ള ആ ഒരു വിരഹത്തിലാണ് ഗോസ്വാമിമാരും ജീവിച്ചിരുന്നത്. ഗോവിന്ദ വിരഹേന ശൂന്യായുധം ജഗത് സർവം ഗോവിന്ദ വിരഹേനമേ. അതുപോലെ വൃജകാസികളും വിപ്രലംബ ഭാവിലാണുള്ളത്. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ആ ഒരു ലീല ചെയ്യാൻ വേണ്ടി ശ്രീ ജഗന്നാഥ് പുരിയിൽ പോയത്. ചൈതന്യ മഹാപ്രഭു ശരിക്കും വൃന്ദാവനത്തിലായിരുന്നു പോകേണ്ടത്, പക്ഷെ അവിടെ പോയില്ല, ജഗന്നാഥ് പുരിയിൽ പോയിരുന്നു. കാരണം ജഗന്നാഥ് എന്ന് പറഞ്ഞാൽ എന്താ? കൃഷ്ണൻ രാധാറാണിയുടെ വിരഹത്തിലാണ്, മഹാപ്രഭുവോ രാധാറാണി കൃഷ്ണന്റെ വിരഹത്തിൽ. അപ്പൊ അതാണ് വിപ്രലംബ ഭാവ്. രണ്ടുപേരും ഒരുമിച്ച് വരുമ്പം അവിടെ ഒരു ഗരുഡ സ്തംഭം ഉണ്ട്. ജഗന്നാഥ് പുരിയിൽ പോയ ആൾക്കാർക്ക് അറിയാം, ഒരു ഗരുഡ സ്തംഭം. അവിടെ നിന്നിട്ടാണ് മഹാപ്രഭു ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ നോക്കുക. അപ്പം അതിന്റെ അടിയിലായിട്ട് പറയുന്ന ചൈതന്യചരിതാമൃതത്തിൽ അവിടെ ഒരു കുളം, ചെറിയൊരു കുളമുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ മഹാപ്രഭു കരഞ്ഞതിന്റെ കണ്ണുനീരിന് കൊണ്ടുള്ള കുളം അവിടെ ഉണ്ട്, ആ കല്ലിന്റെ അടിയിലായിട്ട്. കാരണം എപ്പോഴും ജഗന്നാഥനെ കണ്ടിട്ട് ആ വിരഹഭാവത്തിലാണുള്ളത് എന്ന് പറയും. വിരഹഭാവാണ് ഏറ്റവും വലുത്. ഇതിനിടക്ക് ഗ്രേസ് സുരഭി മാതാജി നമ്മുടെ അമ്പലത്തിൽ ഉണ്ടായിരുന്നു 3-4 ദിവസം. പ്രഭുപാദരുടെ ശിഷ്യാണ്. പ്രഭുപാദരിൽ നിന്ന് നേരിട്ട് ദീക്ഷയൊക്കെ സ്വീകരിച്ച് പ്രഭുപാദരെ കണ്ട്. അപ്പൊ അദ്ദേഹം എപ്പോഴും ഞാൻ മാതാജിയെ കാണുമ്പോൾ പറയും, എങ്കിലും മാതാജിക്ക് എത്ര ഭാഗ്യാണ്, പ്രഭുപാദരെ നേരിട്ട് കാണാൻ പറ്റിയില്ലേ അല്ലെ. നമ്മളെത്ര ഹതഭാഗ്യരും, നമുക്ക് പ്രഭുപാദരെ കാണാനുള്ള ഭാഗ്യം പോലും ഉണ്ടായില്ല എന്നൊക്കെ. അപ്പൊ മാതാജി പറയും, കാണുക എന്ന് പറഞ്ഞാൽ എന്താ? ഗുരുവിന്റെ സേവ ചെയ്യലാണ് അതിന്റെ അർത്ഥം. പിന്നെ വിരഹത്തിലാണ് കൂടുതൽ നമുക്ക് ഓർമ്മ വരിക. അവര് വിചാരിക്കും നമ്മള് പ്രഭുപാദരെ കണ്ടില്ലേ, അതുകൊണ്ട് ആ ഒരു വിരഹം അവർക്ക് അനുഭവിച്ചില്ല. പക്ഷെ നമുക്ക് കൂടുതൽ കാരുണ്യം കിട്ടുമെന്ന് മാതാജി പറഞ്ഞു. കാരണം എന്തുകൊണ്ടാ? നമ്മൾ വിരഹത്തിലാണ് പ്രഭുപാദരുടെ ആ ഒരു ആചാര്യന്റെ വിരഹത്തിൽ നിൽക്കുമ്പോൾ. പക്ഷെ പിന്നീട് മാതാജി പറഞ്ഞു, നിങ്ങൾക്കും വിരഹമില്ല, കാരണം പ്രഭുപാദരുടെ പുസ്തകങ്ങളിലുണ്ട്, പ്രഭുപാദരുടെ ലെക്ചറുകള്. ആ സമയത്ത് അവർക്ക് അതൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത്. പക്ഷെ മാതാജി പറഞ്ഞു, പ്രഭുപാദർ കുറെ സമയം അവരെ കൂടെ ഉണ്ടായിരുന്നില്ല. കാരണം പ്രഭുപാദർക്ക് ഒരുപാട് ജോലി ഉണ്ടായിരുന്നു, ലോകമെമ്പാടും സഞ്ചരിക്കണം. ഓരോ സ്ഥലത്ത് പോയാലും അമ്പലത്തിൽ 3-4 ദിവസമേ നിൽക്കും. ഒരുപാടൊന്നും പ്രഭുപാദർ അവിടെ താമസിച്ചിരുന്നില്ല. മാതാജി ലണ്ടനിൽ മറ്റാണ് ദീക്ഷ എടുത്തത്. മാതാജി നിങ്ങൾ വിശ്വസിക്കില്ല, 75 വയസ്സായി, പക്ഷെ മാതാജി ഇപ്പോഴും 2-2:30 ആവുമ്പോൾ എണീക്കും, മംഗളാരതിക്ക് മുമ്പ് ഒരു 6-8 മാല ജപിക്കും. ദിവസവും രാവിലെ വാക്കിങ്ങിന് പോകും. മാതാജിയാണ് നമ്മളെ സങ്കീർത്തനത്തിൽ കൊണ്ടുപോയി, നഗര സങ്കീർത്തനത്തിനൊക്കെ കൊണ്ടുപോയി. ഒരുപാട് എനർജി ഉള്ള ഒരു മാതാജി. എന്താ പറയാ, പ്രായം ഒരു തടസ്സമല്ല ഭക്തിക്ക് എന്ന് മനസ്സിലായത് മാതാജിയിലാണ്. കിച്ചണിൽ പോയി രാജ്ഭോഗ് ഉണ്ടാക്കി ഒരുപാട് സേവ ചെയ്തു. ശരിക്കും നല്ല വയസ്സായി, പക്ഷെ എന്താ പറയാ, അതുകൊണ്ട് നമുക്ക് ഒരുപാട് പേർക്ക് മസാജ് ചെയ്യാൻ പറ്റി, ഒരുപാട് സേവ ചെയ്യാൻ പറ്റി. സാധാരണ സന്യാസിമാരോടൊക്കെ വന്നു കഴിഞ്ഞാൽ മാതാജിമാർക്ക് വെറും കുക്കിംഗ് മാത്രമേ സേവ കിട്ടും. നമ്മൾ ആ സൈറ്റിലേക്ക് അവിടെ നിന്ന് പോകാൻ പറ്റില്ല, നമുക്ക് അപരാധമാവും. പക്ഷെ മാതാജി ആയതുകൊണ്ട് എല്ലാ മാതാജിമാർക്കും എല്ലാ ദിവസവും എണ്ണയും കുഴമ്പൊക്കെ ഇട്ടിട്ട് കാലൊക്കെ തിരുമ്പാനും കൊടുക്കാനൊക്കെ ഒരുപാട് നമുക്ക് സൗഭാഗ്യം കിട്ടി, സേവ കിട്ടി, അവസരം കിട്ടി. പക്ഷെ അപ്പം ഭഗവാന്റെ യഥാർത്ഥ പ്രതിനിധികളുടെ കീഴിലാണ് ശാസ്ത്രം പഠിക്കേണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ മാത്രമേ നമുക്ക് ഭൗതിക അസ്തിത്വത്തിന്റെ സമുദ്രം മറികടക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നാരദ മുനിക്ക് ഈ ഒരു ഭാഗ്യം ലഭിച്ചത് അല്ലെ, ഭഗവാനെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം. ലവമാത്ര സാധുസംഘ സർവസിദ്ധി പോയി. അപ്പം നമുക്കും ഭഗവാനെ ദർശിക്കണമെങ്കിൽ, ഭഗവാനെ നേരിട്ട് കാണണമെങ്കിൽ
ഭഗവാനെ നമ്മൾ നേരിട്ട് കാണുന്നത് എപ്പോഴായിരിക്കും? ഏത് സമയത്താണ് ഒരു ബദ്ധാത്മാവിന് ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റുക? ധ്യാനിക്കുമ്പോൾ. ധ്യാനിക്കുമ്പോൾ. അല്ല, ഭക്തന്മാര് പക്ഷെ ധ്യാനിക്കുന്നില്ലല്ലോ, നമ്മള് നാമം ജപയല്ലേ ചെയ്യാ. ശുദ്ധ സത്വഗുണത്തിലെത്തുമ്പോ. സത്വഗുണത്തിലെത്തുമ്പോ. ശുദ്ധ സത്വഗുണത്തിൽ എത്തുന്നത് എപ്പോഴായിരിക്കും? എപ്പോഴാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏത് അവസ്ഥയിലാണ് അത് എത്തുക? ഭാവം പ്രേമം എത്തിക്കഴിഞ്ഞാ. പക്ഷെ പിന്നെ മോക്ഷം കിട്ടിയിട്ടല്ലേ നമ്മള് എന്താ പറയാ ആധ്യാത്മിക ലോകത്തിലേക്ക് പോവാ. മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ആത്മാവ് ആധ്യാത്മിക ലോകത്ത് പോയി കഴിഞ്ഞാൽ ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റും. ആ സമയത്ത് പരമാത്മാവ് എവിടെയാ ഉണ്ടാവാ? എന്താ പറ്റിയേ? ഹരേ കൃഷ്ണ. ചോദ്യം മനസ്സിലായി. ആത്മാവിനോടൊപ്പം ഉണ്ടാവില്ല. അതെ, പരമാത്മാവ് എവിടെ ഉണ്ടാവാ? ആത്മാവിനോടൊപ്പം പരമാത്മാവ് ഉണ്ടാവില്ലേ? പക്ഷെ നിങ്ങൾ ഭഗവാനെ നേരിട്ട് കാണുകയാണ്. നിങ്ങൾക്ക് മോക്ഷം കിട്ടി. മോക്ഷം കിട്ടി, എല്ലാവർക്കും മോക്ഷം കിട്ടി. നിങ്ങള് സ്വരൂപാവസ്ഥയിൽ നിങ്ങള് ഗോലോകത്തോ വൈകുണ്ഠത്തിലോ അവിടെ എത്തി. അവിടെ എത്തുമ്പോ നിങ്ങൾ ഭഗവാനെ നേരിട്ട് കാണുകയാണ്. ഫേസ് ടു ഫേസ് നേരിട്ട് കാണുകയാണ്. സംസാരിക്കാം ഭഗവാനോട്. പരമാത്മാവ് വേണ്ട. അവിടെ ഉണ്ടാവില്ല പരമാത്മാവ്. കാരണം പരമാത്മാവ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഭൗതിക ശരീരത്തിലാ ഉണ്ടാവുക. ആധ്യാത്മിക ലോകത്തെത്തിക്കഴിഞ്ഞാൽ ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദതയാണല്ലോ, അല്ലെ? അപ്പൊ ആ ബ്രഹ്മൻ എന്ന് പറയുന്നതും കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പോകുന്നത്. ബ്രഹ്മജ്യോതിയും കഴിഞ്ഞിട്ടാണ് ആധ്യാത്മിക ലോകത്തിലേക്ക് നിങ്ങൾ എത്തുന്നത്. അപ്പൊ അവിടെ നിങ്ങൾ ഭഗവാനെ തന്നെ ഫേസ് ടു ഫേസ് സച്ചിദാനന്ദ വിഗ്രഹമായ ഭഗവാനെ നേരിട്ട് കാണുമ്പോൾ അവിടെ എന്തിനാ പരമാത്മാവിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് ആൾക്കാര് പരമാത്മാവിനെ ധ്യാനിക്കുന്നുണ്ട്. അല്ലെ ചക്രം, ഒരുപാട് ചക്രത്തെ ധ്യാനിക്കുന്ന, പ്രാണായാമം ചെയ്യുന്നു. അതൊക്കെ അവസാനം പരമാത്മാവിലേക്കാണ് എത്തുക, അല്ലെ? ആ 4 കൈകളുള്ള ആ ഒരു രൂപം. പക്ഷെ ഭഗവാനിലേക്കാണ്, ഭഗവാൻ റിയലൈസേഷനിലേക്കാണ് എത്തേണ്ടത്. കാരണം എങ്കിൽ മാത്രമേ ആ രസം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഭഗവാനുമായിട്ടുള്ള ആ ഒരു രസം അനുഭവിക്കണമെങ്കിൽ ആ ഭഗവാൻ റിയലൈസേഷൻ. അപ്പൊ ഭഗവാനെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആത്മാവിനെ എന്തിനു വേണ്ടിയിട്ട് ആ പരമാത്മാവിന്റെ ആവശ്യം അവിടെ ഇല്ല. കാരണം പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഒരു ഫീച്ചറാണ്, ലോക്കൽ റിയലൈസേഷൻ ആണ്. പക്ഷെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്, അവസാനം ലാസ്റ്റ് റിയലൈസ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താഴോട്ട് വരേണ്ട ആവശ്യമില്ല. ഓൾറെഡി നിങ്ങൾ അവിടെ എത്തി, ഹൈ ലെവലിലെത്തി. അതുകൊണ്ടാണ് ഭക്തന്മാർ ഒരിക്കലും മായാവാദികളാവില്ല. മായാവാദികളൊക്കെ ഭക്തന്മാരാകും. ഏതൊക്കെ മായാവാദികളാണ് ഭക്തന്മാരായത്? ഏതൊക്കെ? കുമാരന്മാർ. ആരാ? 4 4 കുമാരന്മാർ, അല്ലെ? 4 കുമാരന്മാരില് എന്താ പറയാ ഭക്തന്മാരായി. ഭഗവാന്റെ തുളസിയില, പാദത്തിലുള്ള തുളസിയില മണത്തിട്ട്. പിന്നെ സുഖദേവ് ഗോസ്വാമി. വെരി ഗുഡ്. സുഖദേവ് ഗോസ്വാമി എങ്ങനെയാണ് ഭക്തനായത്? ഭാഗവതത്തിലെ ശ്ലോകം കേട്ടിട്ട്, ബർഹാപീഠവും പിന്നെ അഹോബകീയം, ആ 2 ശ്ലോകങ്ങൾ കേട്ടിട്ട് ഭക്തനായി. പിന്നെ ഏത് മായാവാദിയാണ് ഭക്തനായത്? ചൈതന്യ ചരിതാമൃതത്തിലുണ്ട് ഒരുപാട് ഉദാഹരണം. സരോബ് ഭട്ടാചാര്യ, പിന്നെ പ്രകാശാനന്ദ സരസ്വതി. വെരി ഗുഡ്, പ്രകാശാനന്ദ സരസ്വതി. ഇവരൊക്കെ മായാവാദികളായിരുന്നു, എന്നിട്ട് പിന്നീട് ഭക്തന്മാരായി മാറി. എന്തുകൊണ്ടായിരിക്കണം മായാവാദികളൊക്കെ ഭക്തന്മാരാവുന്നത്? വൈഷ്ണവരുടെ കാരുണ്യം കൊണ്ട് മാത്രമേ അങ്ങനെ ആവാൻ പറ്റുള്ളൂ. അത് കറക്റ്റ്. പക്ഷെ ചൈതന്യ മഹാപ്രഭു പ്രകാശം മായാവാദികൾക്ക് ബ്രഹ്മാനന്ദം മാത്രമേ ഉള്ളൂ. ബ്രഹ്മത്തിൽ ലയിക്കുന്ന ആനന്ദം മാത്രമേ അവർക്ക് കിട്ടൂ. അത് അവസാനത്തെ ആനന്ദമല്ല. അത് കഴിഞ്ഞാലേ അവർക്ക് എന്തെങ്കിലും വേണം. അപ്പം വിമുക്തമാണ് അവര് വിചാരിക്കും മോക്ഷം കിട്ടിയെന്ന്. പക്ഷെ അവര് ആരോഗ്യച്ചേന പരംപദന്തി, അത് തിരിച്ചു വരും അവര്, അല്ലെ? അതേസമയം ഭക്തന്മാർക്ക് അനുഭവിക്കുന്ന ഒരു ആനന്ദം എന്ന് പറയുന്നത് സേവാനന്ദമാണ്. അതുകൊണ്ട് സേവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് പറയുന്നത് സേവാനന്ദം. വെറും ധ്യാനം മാത്രമാണെങ്കിൽ എന്തായാലും ബോറടിക്കും, ഉറക്കം വരും.
അതല്ല കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഹൃദയധ്യായതോ വിഷ്ണു ത്രേതായാം യജിതോ മകൈ ദ്വാപരേ പരിചര്യാം കലോർത്ത ഹരികീർത്തനം. അപ്പൊ നമ്മള് ആ ഹരികീർത്തനം മാത്രം ചെയ്താൽ മതിയോ? ഒരമ്മ കുട്ടിയോട് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പോരാ. അമ്മ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കണം, കുട്ടികളുടെ സേവ ചെയ്യണം. സേവ അല്ലെ, ഭക്തി എന്ന് പറയുന്നത് എന്താ? ഭക്തിയുടെ സേവനമാണ്, ഡിവോഷണൽ സർവീസ് ആണ്. ആ സേവ ചെയ്യണം. അപ്പൊ ആ സേവാനന്ദം ഇല്ലെങ്കിൽ ആ മായാവതികളൊക്കെ വീണു പോകും. അവർക്ക് അവസാനത്തുള്ള ഒരു സന്തോഷം, ഒരുപാട് സന്തോഷം കിട്ടില്ല. അതുകൊണ്ട് അവരൊക്കെ തിരിച്ച് ഭഗവാനിലേക്ക് വരും, അല്ലെങ്കിൽ ഡിവോട്ടീസ് ആവും. പക്ഷെ ഡിവോട്ടി ഭക്തൻ ഒരിക്കലും മായാവതിയാകില്ല. കാരണം അദ്ദേഹം ഓൾറെഡി പരം ദൃഷ്ട്വാനി വർത്തന്തി, ഓൾറെഡി ആ ഒരു ഹൈ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞു. ഇനി അദ്ദേഹം താഴേക്ക് വരില്ല. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കാതെ സേവനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് പറയുന്നു. അത് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുയുടെ ശിക്ഷണത്തിൽ പറയുന്നത് എന്താ? ആശിഷ്ലവാപാതരതാം പിനഷ്ടു മാമദർശനാമർമഹതാം കരോതു വാ യഥാ തഥാ വാ വിത്താതുലംബടോ മത്രാണനാഥസ്തു സ ഏവനാപര. 90% ഭക്തന്മാരും ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ചൈതന്യ ശിഷ്ടാഷ്ടകം എല്ലാവർക്കും അറിയാം. പക്ഷെ അതിന്റെ മീനിങ്, അതിന്റെ അർത്ഥം ആരും അറിയുന്നില്ല, ആരും മനസ്സിലാക്കുന്നില്ല. വെറുതെ ഇങ്ങനെ ചൊല്ലി ബൈഹാട്ടാക്കുന്നത് മാത്രം. പക്ഷെ അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയും. ആശിഷ്ലവാപാതരതാം പിനഷ്ടുമ, ഭഗവാൻ എന്നെ കെട്ടിപ്പിടിച്ചോട്ടെ, അല്ലെങ്കിൽ അദർശനം എന്നെ തള്ളി മാറ്റിക്കോട്ടെ, അല്ലെങ്കിൽ സ്വീകരിക്കാണ്ടിരിക്കോട്ടെ. യഥാ തഥാവ വിതുല ഭഗവാൻ എന്ത് തന്നെ ചെയ്യാൻ ഭഗവാന് പറ്റും. കാരണം അദ്ദേഹം സ്വരാട്ടാണ് അല്ലെ, അദ്ദേഹത്തിന് സ്വതന്ത്രനാണ്. പക്ഷെ എങ്കിലും പ്രാണനാഥസ്തു സൈവൻ, എനിക്ക് വേറൊരു പ്രാണനാഥനില്ല. എന്റെ ആരാധന പാത്രം ആരാ? ഭഗവാൻ മാത്രമാണ് അല്ലെ. കൃഷ്ണനെ അല്ലാതെ മറ്റാരെയും എന്റെ ഭഗവാനായി എനിക്കറിയില്ല. അവൻ എന്നെ തന്നെ ആലിംഗനത്തിൽ പരുക്കനായി കൈകാര്യം ചെയ്താലും, അല്ലെങ്കിൽ എന്റെ മുമ്പിൽ ഇല്ലാത്തതിനാൽ എന്റെ ഹൃദയം തകർന്നാലും അവൻ അങ്ങനെ തന്നെ തുടരും. എല്ലാം ചെയ്യാൻ ഭഗവാന് പൂർണ്ണമായും സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഭഗവാൻ എപ്പോഴും എന്റെ ആരാധന പാത്രമായ ഭഗവാനാണ്. ന ധനം ന ജനം ന സുന്ദരി കവിതാംബ ജഗദീശ കാമേ മമ ജന്മനി ജന്മനീശ്വരെ ഭവതാർ ഭക്തിരഹൈതു ഗീത്വൈ. ന ധനം അല്ലെ, സമ്പത്ത് വേണ്ട. പിന്നെ ന ജനം, എന്താ പറയാ, പിൻഗാമികൾ വേണ്ട. ന സുന്ദരിയും കവിതാംബ ജഗത്, സുന്ദരികളായ സ്ത്രീകളും വേണ്ട. എന്താ വേണ്ടത്? മമ ജന്മനീശ്വരേ ഭവതാർ ഭക്തിരഹേതു ഗീത്വൈ. എനിക്ക് ഭക്തിയുടെ സേവനം, അല്ലെങ്കിൽ ജന്മനീശ്വരേ, ജന്മാന്തരം ഭക്തനായാൽ മതി എന്നാണ് പറയുന്നത്. ഇവിടെ 4 കാര്യങ്ങൾ റിജക്ട് ചെയ്യുന്നത്. ഒന്ന് ധനം, പിന്നെ ജനം, പിന്നെ സുന്ദരി, പിന്നെ കവിത. അതെ, സുന്ദരിയും കവിതാംബ, പിന്നെ 4 കാര്യങ്ങൾ റിജക്ട് ചെയ്യേണ്ടത്. ഒന്ന് ധനം, പിന്നെ ജനം, പിന്നെ സുന്ദരികളായ സ്ത്രീകൾ, പിന്നെ മോക്ഷം. വെരി ഗുഡ്. മോക്ഷത്തെയും റിജക്ട് ചെയ്യുന്നു. മമ ജന്മനീശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താ? പുനർജന്മം ഉണ്ടായിക്കോട്ടെ, പുനർജന്മം ഇനിയും ജന്മം എടുത്തോട്ടെ, പക്ഷേ എനിക്ക് ഭക്തനായിട്ടുള്ള ജന്മം വേണം എന്നാണ് പറയുന്നത്. അപ്പൊ പക്ഷെ ഇത് പാടുന്നത് ചൈതന്യ മഹാപ്രഭു അല്ലേ? ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെയല്ലേ? കൃഷ്ണായ കൃഷ്ണ ചൈതന്യ അല്ലേ? അപ്പം ഭഗവാനായ ചൈതന്യ മഹാപ്രഭു എന്തിനാണ് മോക്ഷം വേണ്ട എന്ന് പറയുന്നത്? ഓൾറെഡി അല്ല, അദ്ദേഹത്തിന് മോക്ഷം ലഭിച്ചതല്ലേ, കിട്ടിയ ആളല്ലേ, ഭഗവാൻ തന്നെയല്ലേ? നമുക്ക് വേണ്ടിയല്ല. മനസ്സിലാക്കി തരാൻ നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ ഭക്തനായിട്ടാണ് മഹാപ്രഭു വന്നിരിക്കുന്നത് അല്ലെ. ഒരു ഭക്തനെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹം കാണിച്ചു തരാണ് അതിലൂടെ. കൃഷ്ണൻ തന്നെ ആർക്കും എല്ലാവർക്കും വെളിപ്പെടുത്താൻ ബാധ്യസ്ഥനല്ല. എല്ലാവർക്കും അദ്ദേഹം സ്വയമേവ സ്വരത്യതാണ് അല്ലെ. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജം അവ്യയം. പ്രഭുപാദ് പറയും, നമുക്ക് അങ്ങനെ ഓർഡർ ചെയ്യാൻ പറ്റില്ല. കൃഷ്ണ ഇവിടെ വാ, എനിക്ക് നിന്നെ കാണണം, അങ്ങനെയല്ല. ഭഗവാൻ എപ്പോഴും തോന്നുന്നോ, ഭഗവാന് നമ്മുടെ ഭക്തിയുടെ സേവനത്തിൽ സംതൃപ്തിയായി സന്തോഷം വന്ന് കഴിഞ്ഞാൽ ഭഗവാൻ വരും. പക്ഷെ നമുക്കൊരിക്കലും അങ്ങനെ ഭഗവാന്റെ ഇഷ്ടത്തില് ഭഗവാൻ വരികയാണ് ചെയ്യുക. ബുദ്ധിയില്ലാത്തവർക്ക്, മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു വെക്കും. തന്മൂലം അജനും അവ്യയനുമാണ് ഭഗവാൻ എന്ന് അവർ അറിയുന്നില്ല. മായാജവനികാറ്റന്നം അജ്ഞാതോക്ഷമവ്യം അലക്ഷ്യസേ മൂഢ ദൃശ നാട്യോദര യഥാത് കുന്തി മഹാറാണി പറയുന്നതാണ്. പരിമിതമായ ഇന്ദ്രിയ ദൃഷ്ടിയുടെ പരിധിക്ക് അതീതനാകയാൽ മായയുടെ യവനികയാൽ മറക്കപ്പെട്ട നിത്യ അവ്യയ ഘടകമാണ് അങ്ങ്.
കഥാപാത്രമായി വേഷം ധരിച്ച നടനെ വേർതിരിച്ചറിയാനാകാത്തതുപോലെ അങ്ങ് നിരീക്ഷകന് അദൃശ്യനാകുന്നു. മായാ ജവനികാചരണം. മായ ശരിക്കും ഭഗവാനെ അല്ല മൂടുന്നത്, നമ്മളെയാണ് മൂടുന്നത് മായ. കാരണം മായ ഭഗവാനെ മൂടുവാണെങ്കിൽ മായ ഭഗവാനേക്കാള് ശക്തിയുള്ളവളാണെന്ന് അർത്ഥം. മമ മായ ദുരിതം, ഭഗവാന്റെ തന്നെ ശക്തിയാണ്, പക്ഷെ ഭഗവാനാണ് ഏറ്റവും കൂടുതൽ ശക്തി. മായ നമ്മളെയാണ് മൂടുന്നത്, മായ അല്ലെ. അപ്പം ഇതിൽ പറയുന്നു ഒരു തൽക്കാലം ഒരു മായ എന്താ പറയാ നാരദ് മുനിയെ മറച്ചു, അല്ലെങ്കിൽ ഭഗവാന്റെ ആ രൂപം കാണാൻ പിന്നീടും കാണാൻ വേണ്ടി നാരദ് മുനിക്ക് അവിടെ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് കൂടുതൽ തീവ്രമായി ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എന്താ പറയാ ഒരു ശ്രമമാണ് അവിടെ നടന്നത്. 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ പിന്നീട് സംസാരിച്ചതിനെ പറ്റി. അതായത് 20ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഏവം യഥാന്തം വിജനേ മാം അഹോ അഹഗോചരോ ഗിരം ഗംഭീര ശ്ലക്ഷ്മ്യായ വാച ശുച പ്രസാമ്യയാൻ ഇവ. സോ എന്താ പറയാ നാരദ് മുനി അത്രയും ശ്രമിച്ചല്ലോ. സർവലൗകിക വർണ്ണനങ്ങൾക്കും അതീന്ദ്രനായ പരമദിവ്യത്വ പുരുഷൻ ആ ഏകാന്ത സ്ഥലത്തുള്ള എന്റെ ഉദ്യമങ്ങളെ ദർശിക്കയാൽ ഗാംഭീര്യത്തോടെ കൃത്യമായ വചനങ്ങളാൽ എന്റെ മനസ്താപത്തെ ലഘൂകരിക്കുന്നതിനായി എന്നോട് ഇപ്രകാരം സംവദിച്ചു. അതായത് ഭഗവാൻ സംസാരിച്ചു നാരദ് മുനിയോട്. കാരണം നാരദ് മുനിയുടെ ആ ഒരു എന്താ പറയാ നാരദ് മുനി പിന്നീട് സങ്കടപ്പെട്ടു അല്ലെ. നാരദ് മുനി ആരാ? ഭഗവാന്റെ തന്നെ ശക്തിയാണ് എന്ന് പറയുന്നു, ശുദ്ധ ഭക്തനാണ്. അതുകൊണ്ട് ഭഗവാൻ ഒരിക്കലും നാരദ് മുനിയെ സങ്കടപ്പെടുത്തില്ല. അങ്ങനെ ഭഗവാനോട് സംസാരിക്കുകയാണ്, നാരദ് മുനിയോട് സംസാരിക്കാൻ പോവാണ് ഭഗവാൻ. ഹന്താസ്മിൻ ജന്മനി ഭവാൻ മമാം ദ്രഷ്ടും ഇഹർഹതി അവിപ്ലക്വാ ദുർദർശോ അഹം കുയോഗിനം. ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ അരുളി ചെയ്യുന്നു, അല്ലയോ നാരദ, ഈ ജന്മത്തിൽ താങ്കൾക്ക് ഇനി എന്നെ ദർശിക്കാനുള്ള പ്രാപ്തി ഉണ്ടായിരിക്കുന്നതല്ല. അതിൽ ഞാൻ അനുതപിക്കുന്നു. സേവനത്തിൽ അപൂർണരും സർവ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും സ്വതന്ത്രരാകാത്തവരുമായ വ്യക്തികൾക്ക് എന്നെ ദർശിക്കാനാവില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തന്നെ നമ്മളോട്, ഇതൊരു ലീലയായിട്ടാണ്. ശരിക്കും ഭഗവാനെ ദർശിക്കാൻ നാരദ് മുനിക്ക് പറ്റും, പക്ഷെ ഒരു ലീലയായിട്ട് നമുക്ക് പറയാണ്, ഒരിക്കലും പൂർണ്ണമായി ശുദ്ധനാവാത്തവർ അല്ലെ സേവനത്തിൽ അപൂർണനായവർക്ക് അല്ലെങ്കിൽ സർവ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായി സ്വതന്ത്രരാകാത്തവർക്ക് ഭഗവാനെ ദർശിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അതായത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കാണാൻ പറ്റൂ. എന്താ പറയാ കനിഷ്ഠ അധികാരി മധ്യമ അധികാരിക്ക് കാണാൻ സാധിക്കില്ല. നാരദയുടെ ആഗ്രഹം ജ്വലിപ്പിക്കുന്ന ഭഗവാൻ, അല്ലെങ്കിൽ തന്റെ ഭക്തി കൂടുതൽ തീവ്രമാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് ചെയ്തത്. അപ്പൊ ഭഗവാൻ എന്താ അരുളി ചെയ്തത്? നാരദ, ഈ ജന്മത്തിൽ നിനക്ക് ഇനി പറ്റില്ല, അടുത്ത ജന്മത്തിൽ പറ്റും. കാരണം നീ കൂടുതൽ തീവ്രേണ ഈ ജന്മത്തിൽ ഭക്തി ചെയ്താൽ എന്റെ ദർശനം നിനക്ക് കിട്ടുമെന്ന് പറയുന്നു. ശുദ്ധൻ ഭക്തന്മാർക്ക് ഭഗവാൻ ദർശനം കൊടുക്കും. അപ്പൊ ഭഗവാൻ അതില് പറയുന്നുണ്ട് അല്ലെ, ഭഗവാന് എന്താ പറയാ തൃപ്തി വന്നു കഴിഞ്ഞാൽ മാത്രമേ ഭഗവാൻ ആ ഒരു ദർശനം കൊടുക്കുകയുള്ളൂ. കാരണം അത് ഉൾക്കൊള്ളാൻ എല്ലാവർക്കും കഴിയില്ല. ഇന്നത്തെ കാലത്ത് നിങ്ങളെ വീട്ടില് ഭഗവാൻ വന്നു ഓടക്കുഴലും ഇതെല്ലാം പിടിച്ചിട്ട് വന്നിരിക്കും. നിങ്ങൾ ഡോറ് തുറന്നു, നിങ്ങൾ ആദ്യത്തെ നിങ്ങളെ റിയാക്ഷൻ എന്തായിരിക്കും? നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക? പറ്റിക്കാൻ വന്നത് എന്താ മാതാജി? ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയും. ഇത് എവിടുന്ന ഡ്രാമയുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ആരാ വന്നിരിക്കുന്നത്, പിരിവിന് വേണ്ടി വന്നാണെന്നൊക്കെ പറഞ്ഞ്. കാരണം നമുക്ക് അത്രേ ഉള്ളൂ നമ്മുടെ ശുദ്ധത. നമുക്ക് ആ ഒരു ഭഗവാനാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ കലിയുഗത്തിൽ അങ്ങനെ ആൾക്കാരുണ്ടല്ലേ, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവസാനം എന്താ പറയാ ഈ സീരിയലിലെ സ്റ്റാർസ് ഒക്കെ ഉണ്ടായിട്ടില്ല, സീരിയലൊക്കെ ഉണ്ടായിരുന്നില്ല പണ്ട് ദൂരദർശനിലൊക്കെ വന്ന രാമായണം ഇതൊക്കെ. അതൊക്കെ ആക്ടേഴ്സ് ചെയ്യുന്നതാണ് അല്ലെ. അവര് ശമ്പളത്തിന് വേണ്ടി അവരെ പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന. പക്ഷെ ആ വ്യക്തികള് മേക്കപ്പ് ഒക്കെ ഊരിയിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വീണ് കാല് തൊടും, രാമ സീതാ ലക്ഷ്മണ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അവർക്ക് ആ ഒരു വ്യക്തിയാണ് ഭഗവാൻ. അല്ലെങ്കിൽ അത്രയും ഫേമസ് ആയിരുന്നു ആ സമയത്ത് അല്ലെ. രാമാനന്ദ സാഗർ ഒരുപാട് എന്താ പറയാ മഹാഭാരതം എല്ലാ കഥകളും വരുന്നുണ്ടായിരുന്നു. അതിലെ കൃഷ്ണൻ അതിലെ രാമൻ എന്ന് പറഞ്ഞാൽ അവരെ തൊഴും, പിന്നെ അവിടെ എന്താ പറയാ നമസ്കരിക്കും. അത് അവര് മനസ്സിലാക്കുന്നില്ല അതൊരു ആക്ടറാന്നുള്ളത്. പക്ഷെ അവർക്കത് ഭഗവാനായിട്ടാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് കലിയുഗത്തിൽ എന്താവും, ഒരുപാട് പേര് പറ്റിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും.
അവസാനം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നീട് നമ്മൾ കാണും അതേ വ്യക്തി ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു സ്ഥലത്ത് ഞാൻ കണ്ടതാണ്. മഹാദേവനായിട്ടാണ് അദ്ദേഹം വന്നത്. ആ ഡ്രസ്സൊക്കെ ഇട്ട് ഉരുവിയൊക്കെ ഇട്ടിട്ട് പിന്നെന്താ പറയാ നീല കളറൊക്കെ അടിച്ച് പാമ്പും ജടയൊക്കെ ഉണ്ട്. എന്നിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട്, തൊഴുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവസാനം ഒരു സൈഡിൽ പോയിട്ട് അദ്ദേഹം സിഗരറ്റ് വലിക്കായിരുന്നു. കാരണം അത് ഭഗവാനല്ലല്ലോ, അവര് വേഷം കെട്ടിയത് എന്തോ ഒരു യക്ഷഗാനം അല്ലെങ്കിൽ ഡ്രാമക്ക് വേണ്ടിയിട്ടൊക്കെ അവർ ചെയ്യുന്നതാണ്, ഒരു ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണെന്ന് മാത്രം. പക്ഷെ കലിയുഗത്തിൽ ഞാനാണ് ഭഗവാൻ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് വരും. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ചെന്ന അവതാരമായത്. ചൈതന്യ മഹാപ്രഭു ഭഗവാനാണെന്നുള്ളത് കുറെ പേർക്ക് അറിയില്ല, ഗൗഡിയ വൈഷ്ണവർക്ക് മാത്രമേ അറിയൂ. ശ്രീ സമ്പ്രദായം, മധ്വ സമ്പ്രദായം ഉടുപ്പിയിലെ ആൾക്കാർക്ക് വരെ ആ പ്രഭുവിനെ കുറിച്ച് അറിയില്ല. കൃഷ്ണൻ, അവർക്ക് കൃഷ്ണൻ എത്രയാണ്. ആ ബ്രഹ്മ മധ്വ ഗൗഡിയ സമ്പ്രദായത്തിലെ ആൾക്കാർക്ക് മാത്രമേ മഹാപ്രഭു ഭഗവാനാണെന്നുള്ളത് അറിഞ്ഞത്, വേറെ ആർക്കും അറിയില്ല. അപ്പൊ ഒരിക്കൽ ഹിസ് ഹോളിനെസ് രാധാ ഗോവിന്ദ മഹാരാജ് എന്തോണം വൃന്ദാവനത്തിലുള്ള പ്രഭുപാദരുടെ ശിഷ്യൻ മഹാരാജ് മൊത്തം ചൈതന്യ ചരിത്രം പഠിച്ചതിന് ശേഷമാണ് ഇസ്കോണിലേക്ക് വന്നത്. പക്ഷെ ആ സമയത്ത് പ്രഭുപാദരുടെ ഫോട്ടോ ഒന്നും അധികമില്ല, അതുകൊണ്ട് പ്രഭുപാദറിനെ കാണാൻ എങ്ങനെയാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അപ്പൊ ഒരു ദിവസം ഇസ്കോണിൽ വന്നപ്പം പ്രഭുപാദർ അവിടെ മുമ്പിൽ ഇരുന്ന് ജപിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന് അറിയില്ല അത് പ്രഭുപാദരാണെന്ന്. എന്നിട്ട് പറഞ്ഞു, ഹരേ കൃഷ്ണ പ്രഭു, എനിക്ക് തങ്ങളുടെ ആചാര്യനെ കാണണം, അല്ലെങ്കിൽ ഗുരുവിനെ കാണണം, പ്രഭുപാദരുടെ AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരെ കാണണം. പ്രഭുപാദർ എന്തിനു വേണ്ടിയിട്ടാ കാണുന്നത്? അല്ല, അദ്ദേഹം ചൈതന്യ ചരിതാമൃതം ബംഗാളിയിൽ നിന്നും ഇംഗ്ലീഷിലേക്കും ഭാഷയിലേക്കും ആക്കുന്നതെന്ന് ഞാൻ കേട്ടു. പിന്നെ അദ്ദേഹത്തിന്റെ പഠിപ്പിക്കുന്നതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അദ്ദേഹം പഠിപ്പിച്ചതിൽ എന്ത് കാര്യമാണ് നിങ്ങൾക്ക് ഇഷ്ടം? അപ്പൊ പറഞ്ഞു, അദ്ദേഹം മാത്രമാണ് ചൈതന്യ മഹാപ്രഭു ഭഗവാനാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പ്രഭുപാദർ വെറുതെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു, മഹാപ്രഭു ഭഗവാനോ? അതൊന്നല്ല, മഹാപ്രഭു വെറും ഒരു ഭക്തനാണ്, ഒരു ബദ്ധാത്മാവായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ രാധാഗോവിന്ദ മഹാരാജ് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, ഇല്ല, ഞാൻ ചൈതന്യ ചരിതാമൃതം മുഴുവൻ പഠിച്ചതാണ്, ചൈതന്യ ചരിതാമൃതം ഒരിക്കലും തെറ്റില്ല, ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. പിന്നീട് പ്രഭുപാദർ ആർഗ്യൂ ചെയ്തു, അല്ല, അത് ഭഗവാനല്ല, വെറും ഒരു ഭക്തനാണ്. അപ്പൊ രാധാഗോവിന്ദ മഹാരാജ് പറഞ്ഞു, എനിക്ക് താങ്കളോട് സംസാരിക്കാൻ ആഗ്രഹമില്ല, എനിക്ക് താങ്കളുടെ ഗുരുവിനെ കണ്ടാൽ മതി എന്ന് പറയും. പ്രഭുപാദർക്ക് വളരെ സന്തോഷമാണ്. കാരണം മഹാപ്രഭു ഭക്തനാണെന്ന് പറഞ്ഞിട്ട് അത് എതിർത്തില്ല, ഭഗവാനാണെന്നുള്ളത് ദൃഢവിശ്വാസം ഒരു ശിഷ്യനെ കണ്ടപ്പം പ്രഭുപാദർക്ക് വളരെ സന്തോഷമായിട്ട് കൈ പിടിച്ചിട്ട് ഉള്ളിലേക്ക് പോയിട്ട് ബാക്കി ശിഷ്യന്മാരോട് പറഞ്ഞു, ഇദ്ദേഹം ഇന്ന് മുതൽ ഇസ്കോണിൽ ഉണ്ടാവും. ഇദ്ദേഹം എന്താ പറയാ, എന്റെ ഞാൻ ഇദ്ദേഹത്തിനെ ശിഷ്യനായി സ്വീകരിച്ചു. കാരണം ഇദ്ദേഹത്തിനെ ഇസ്കോണിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ അറിയാം ചൈതന്യ മഹാപ്രഭു ഭഗവാനാണ്. ഞാൻ ആദ്യമായിട്ട് ഒരു കണ്ണൂരിലെ ഒരു സത്സംഗത്തിൽ പോകുമ്പം ഗവർണിത്തായി ടീച്ചറായിരുന്നു അവിടെ. ഞാൻ ഇതെന്താ രണ്ട് കൈ ഇങ്ങനെ പൊന്തിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു വിഗ്രഹം കണ്ടിട്ടില്ല. മയിൽപ്പീലി ഉണ്ടായിരുന്നു. ഞാൻ ഇതാരാ? കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഗൗരംഗ നിത്യാനന്ദ എന്നൊക്കെ കേൾക്കുന്ന തന്നെ ഇസ്കോണിൽ പോയതിനു ശേഷം. അതിനു മുമ്പ് എനിക്ക് അറിയാനില്ല ഇത് ആരാണെന്ന് പോലും. നമുക്കൊക്കെ കൃഷ്ണൻ, രാധാറാണി കൺസെപ്റ്റ് പോലും പിന്നീടാണ് വന്നത്, പക്ഷെ അതറിയാം. പക്ഷെ ഗൗരംഗ നിത്യാനന്ദനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ അത് പ്രഭുപാദരുടെ സ്പെഷ്യൽ കാരുണ്യാണ് നമുക്ക് കിട്ടിയത്, അല്ലെ, മഹാപ്രഭുവിനെ കിട്ടിയത്. അപ്പൊ അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നീട് 22ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറഞ്ഞത്? സകൃത് യദ്ദർശിതം രൂപം ഏതത് കാമയതേ അനഘ മത്കാമ സനകൈ സാധു സർവാൻ മുഞ്ചതി ഹൃച്ഛയാൻ. ഭഗവാൻ പറഞ്ഞു, അല്ലയോ സദ്ഗുണ സമ്പന്ന, അങ്ങ് ഒരിക്കൽ മാത്രം എന്റെ സ്വരൂപത്തെ ദർശിച്ചു. അതെനിക്ക് വേണ്ടിയുള്ള താങ്കളുടെ അഭിലാഷത്തെ യഥാർത്ഥമായി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ്. എന്തെന്നാൽ എത്രയധികം താങ്കൾ എനിക്ക് വേണ്ടി അഭിലഷിക്കുന്നുവോ അത്രയും താങ്കൾ സർവ്വവിധ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടും. നമ്മൾ എത്ര കൂടുതൽ ഭഗവാനെ കുറിച്ച് ആലോചിക്കുന്നോ, ഭഗവാന്റെ സേവകൾ ചെയ്യുന്ന അത്രയും നമ്മൾ മറ്റു കാര്യങ്ങളിൽ നിന്നും വിരക്തി കിട്ടും. ഭക്തി പരീക്ഷാനുഭവ വിരക്തി അന്യത്രസ്യാത്. ഭഗവാനോട് കൂടുതൽ നമ്മുടെ അടുക്കുമ്പോൾ എന്താ ചെയ്യാ? ഭൗതിക കാര്യങ്ങളിൽ നിന്നും നമ്മൾ ഡിറ്റാച്ച് ആയി വരും, അല്ലെ? എന്താ പറയാ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അത് എല്ലാവർക്കും, നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടല്ലേ. ബാക്കി എല്ലാ കാര്യത്തിലും നമുക്ക് ഡിറ്റാച്ച്മെന്റ് വരും. വേറെ ഒരു കാര്യം നമുക്കത് വേണ്ട, കാരണം ഭഗവാനെ കിട്ടിക്കഴിഞ്ഞു, അല്ലെ? എന്താ പറയാ, അഖില രസാമൃത മൂർത്തിയാണ് ഭഗവാൻ. നാരദമുനിയുടെ ആഗ്രഹം ജ്വലിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഭഗവാൻ അങ്ങനെ ചെയ്തത്, അല്ലെ? തീവ്രത കൂട്ടാൻ വേണ്ടിയിട്ട്, ഭക്തിയുടെ തീവ്രത കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് ചെയ്തത്. എങ്ങനെയാണോ? ഉദാഹരണം, ഭരത് മഹാരാജാവിന്റെ ഭക്തി തീവ്രമാക്കുകയും മായനോടുള്ള അടുപ്പം ഇല്ലാതാക്കുകയും ചെയ്തു ഭഗവാൻ.
ഭരത് മഹാരാജിന്റെ ഭക്തി തീവ്രമാക്കി. ഓക്കെ, മാനിനോട് ആദ്യം അടുപ്പുണ്ടായി, പക്ഷെ രണ്ടാമത് പിന്നീട് മാനായി, പിന്നെ ജഡഭരതനായപ്പോ അദ്ദേഹത്തിന് ആ ആഗ്രഹങ്ങളൊക്കെ കുറച്ചു. പിന്നെ ചിത്രകേതുവിനോട് വേർപിരിയൽ അനുഭവപ്പെട്ട സംഘർഷം ശുദ്ധീകരണം വേഗത്തിലാക്കാൻ ആഗ്രഹിച്ചു. ചിത്രകേതുവിന്റെ ഹൃദയത്തിലെ അഹങ്കാരത്തിന്റെ ചെറിയ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തുകൊണ്ടാണ് പാർവതി ദേവി ശപിച്ചത് അല്ലെ, വൃത്രാസുരനാവാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ ഭഗവാൻ നമ്മളെ എന്താ പറയാ ജീവിതത്തിൽ എന്തെങ്കിലും ഇപ്പൊ പ്രഭുപാദരുടെ ബിസിനസ് എടുത്തു മാറ്റി. പിന്നെ ഞാൻ ഒരു ഭക്തിയോട് പറയായിരുന്നു, പ്രഭുപാദർ കഷ്ടപ്പെട്ട് എഴുതിയ കൈ കൊണ്ട്, അന്നൊന്നും ഇതില്ല, സോഫ്റ്റ് കോപ്പി കമ്പ്യൂട്ടറും ലാപ്ടോപ്പ് ഒന്നുമില്ല. അപ്പൊ അങ്ങനെ എഴുതിയ ഭഗവത്ഗീതയുടെ പേപ്പറുകള് ചായപ്പൊടിക്ക് വേണ്ടിയിട്ട് തൂക്കി വിറ്റു ഭാര്യ. ആ ഡിവോട്ടി ഞെട്ടിപ്പോയി, അങ്ങനെയൊക്കെ ചെയ്തു. അപ്പൊ ഭഗവാൻ എന്തുകൊണ്ടാ പ്രഭുപാദരുടെ ഭാര്യനെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചത്? കാരണം പ്രഭുപാദർക്ക് വിരക്തി വരാൻ വേണ്ടി ചെയ്യിച്ചാണ്, അത്രേ ഉള്ളൂ അല്ലെ. എല്ലാത്തിനോടും ഒരു ഡിറ്റാച്ച്മെന്റ് വരാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പം ആത്മീയമായ ഭഗവത് സേവനത്തിന് മടുപ്പില്ല, അതിൽ റിട്ടയർമെന്റ് ഇല്ല. നമ്മൾ ഭൗതിക ജീവിതത്തിൽ പറയും റിട്ടയർ ആയി എന്ന് പറയും, പക്ഷെ ഭക്തിയിൽ റിട്ടയർമെന്റ് ഉണ്ടോ? ഇൻഫാക്ട് ഭക്തിയുടെ സേവ കൂടിക്കൂടി വരികയാണ് ചെയ്യുക. വയസ്സാവുന്നതിനെ കൂടുതൽ ചെയ്യാണ് വേണ്ടെന്ന് പറയാം. ചിലപ്പോൾ ശരീരം കൊണ്ട് നമുക്ക് പറ്റില്ല, പക്ഷെ നമ്മൾ കഴിയുന്നത്രോളം. ഇപ്പം എങ്ങനെയാണോ ആ ഒരു അണ്ണാൻ അല്ലെ, അണ്ണാനും കണ്ണനും തനലായതെന്ന് പറഞ്ഞ പോലെ അണ്ണാൻ ചെറിയ കല്ലെടുത്തിട്ടാണ് സേതുബന്ധനം തീർക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ ഹനുമാൻ വലിയ വലിയ കല്ലെടുത്തു. പക്ഷെ ഭഗവാൻ ശ്രീരാമൻ രണ്ടും ഒരേപോലെയാണ് കണ്ടത്. കാരണം ഹനുമാൻ കഴിയുന്ന പോലെ ചെയ്യുന്നു, അണ്ണാന് കഴിയുന്നതിന് മാക്സിമം ചെയ്യുന്നു. അതുപോലെ നമുക്ക് എല്ലാവർക്കും എല്ലാ സേവകളും ചെയ്യാൻ പറ്റണമെന്നില്ല. എന്ത് സേവയാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നന്നായിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നേർവിപരീതമായി എപ്പോൾ ഭഗവത് സേവനത്തിനായി ചിന്തിക്കുകയും വികാരം കൊള്ളുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നുവോ അപ്പോൾ അവൻ ക്രമേണ സർവ്വവിധ ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ ഒരുവൻ എത്രയധികം വ്യാപൃതനാകുന്നുവോ അത്രയധികം അതിനായുള്ള അതിയായ ആഗ്രഹവും അവൻ ആർജിക്കും. ഭഗവത് സേവനത്തിന്റെ അതീന്ദ്രിയ സ്വഭാവമാണിത്. വേറെ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പം അതിൽ തൃപ്തി വരില്ല, അല്ലെങ്കിൽ നമുക്ക് മടുപ്പ് വരും. പക്ഷെ ഭക്തിയുത സേവനം അങ്ങനെയല്ല. അത് ഭക്തിയുത സേവനത്തിന്റെ സ്വഭാവമാണ്. പിന്നെയും ചെയ്യണം എന്നുള്ള ആഗ്രഹം കൂടി വരും. ഭൗതിക സേവനം കാലക്രമേണ മടുപ്പുളവാക്കും. എന്നാൽ ആത്മീയമായ ഭഗവത് സേവനത്തിന് മടുപ്പോ അവസാനമോ ഇല്ല. അതീന്ദ്രിയമായ ഭഗവത് പ്രേമയുധ സേവനത്തിനുള്ള അത്യാശയെ അധികരിച്ചു കൊണ്ടായിരിക്കാം. എന്നാലും അതിൽ മടുപ്പോ അവസാനമോ കണ്ടെത്താൻ കഴിയുകയില്ല. അപ്പൊ പ്രഭുപാദർ ഭാഗവതമാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത് അല്ലെ. അവസാനം ആത്മാവ് ശരീരം വിടുന്നതിന്റെ ആ അവസാന നിമിഷം വരെ പ്രഭുപാദർക്ക് അത് ചെയ്യാൻ പറ്റി. അപ്പൊ നിങ്ങൾ ആ ഇസ്കോൺ കൃഷ്ണ ബലറാം അമ്പലത്തിന്റെ വൃന്ദാവനത്തില് അതിന്റെ ബാക്കിലായിട്ട് പ്രഭുപാദരുടെ വീടുണ്ട്. അവിടെ ആ ബെഡൊക്കെ ഇപ്പോഴും ഉണ്ട് അല്ലെ, കട്ടിലൊക്കെ. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ പ്രഭുപാദരുടെ ചാർട്ട് കാണാം. പ്രഭുപാദർ അവസാന നിമിഷങ്ങളിൽ കഴിച്ചത് എന്താ? വെറും കുറച്ച് ജ്യൂസ് മാത്രം കുടിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നിട്ടും ഇത്രയും എനർജിയോടെ ഭാഗവതം അത് പറയും. അവസാനം മരണം വരുന്ന സമയത്ത് ഒന്നും ഓർമ്മയുണ്ടാവില്ല, വീട്ടിലെ ആൾക്കാരെ പോലും ഓർമ്മയുണ്ടാകാത്ത അവസ്ഥ. പക്ഷെ പ്രഭുപാദരുടെ കോൺഷ്യസ്നെസ്, അവബോധം എത്ര ക്ലിയർ ആ! ഭാഗവതം വരെ അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പം ഇതില് നാരദ് മുനിക്ക് കൂടുതൽ ഭഗവാനെ ദർശിക്കാനുള്ള ആ ഒരു ആഗ്രഹം വർദ്ധിപ്പിക്കാനാണ് ഭഗവാൻ അത് ചെയ്തത്. എന്നിട്ട് ഭഗവാൻ തന്നെ പറഞ്ഞു, ഭക്തിയുത സേവനം പ്രവൃത്തി, അല്ലെങ്കിൽ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറഞ്ഞു, ഭഗവാനെ കാണാൻ നമ്മൾ ശ്രമിക്കരുത്, നമ്മൾ സേവ അങ്ങനെ ചെയ്യണം. ഭഗവാൻ നമ്മളെ കാണാൻ ആഗ്രഹിക്കുമെന്നത്, ഭഗവാൻ നമ്മളെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ എന്താ പറയാ നേട്ടം. നമുക്ക് ചിലപ്പം ഭഗവാനെ കാണാൻ പറ്റുമെന്ന് വരില്ല. 23 മുതൽ 24 ശ്ലോകങ്ങളിൽ എന്താ പറയുന്നത്? ആത്മീയ ഗുരുവിനെ സേവിക്കുന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒരു ഭക്തന്റെ ബുദ്ധിശക്തിയുടെ ശുദ്ധീകരണം അല്ലെ പുനഃക്രമീകരണം. ആർക്കും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ രേഷ്ണ? അറ്റൻഡൻസ് ലിങ്ക് ഇട്ടുണ്ടല്ലോ. ഓക്കെ. മാതാജി, ഒരു സംശയം. രേഷ്ണ ഇതിലുള്ളതല്ല, നമ്മള് ശരീരം ഉപേക്ഷിച്ച് കഴിയുമ്പോ സ്വരൂപാവസ്ഥയിലെത്തും എന്ന് പറയുന്നല്ലോ. അപ്പൊ യമലോകത്ത് പോകുന്നവരുടെ സ്വരൂപം എന്തായിരിക്കും? യമലോകത്ത് ആത്മാവ് പോകുന്നത് അതിന്റെ എന്താ പാപങ്ങൾ അനുഭവിക്കാൻ വേണ്ടിട്ടല്ലേ അല്ലെ? അതെ. അപ്പൊ അതിനൊരു രൂപം ഉണ്ടാവും ആത്മാവ്.
അതെനിക്കറിയില്ല, എനിക്ക് ഉറപ്പില്ല രൂപത്തിന്റെ കാരണം അവിടെ പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാ നമ്മള് ഇപ്പം ഒരാള് എന്താ പറയാ ഇലിസിറ്റ് സെക്സ് ചെയ്തതായിരിക്കും, അതായത് കല്യാണത്തിനല്ലാണ്ട് പുറത്തുള്ള ബന്ധം അല്ലെ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നരകത്തില് ശിക്ഷ എന്താന്ന് വെച്ചാ ഒരു സ്ത്രീയാണ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പുരുഷന്റെ രൂപത്തിൽ ഒരു തീ തീ പുരുഷന്റെ രൂപത്തിൽ ഉണ്ടാവും, എന്നിട്ട് അതിന്റെ ആലിംഗനം ചെയ്യണം എന്ന് പറയും. അപ്പൊ എന്തായാലും ഒരു രൂപമുണ്ട്, പക്ഷെ ആത്മാവിന് ശരിക്കും കേശാഗ്ര ശതഭാഗസ്ഥ അല്ലെ 10,000 കഷ്ണങ്ങളായി കഴിഞ്ഞിട്ട് അതാണ് 1/10,000 ടിപ്പ് ഓഫ് ദ ഹെയറിലല്ലേ അതിന്റെ. പക്ഷെ അതിന്റെ രൂപം എന്താണെന്ന് അതിൽ പറയുന്നില്ല. മാതാജി ജഗത്സാക്ഷി പ്രഭു പറഞ്ഞ ഒരു യാതനാ ശരീരം കൊടുക്കുമെന്ന്. അതെ, ആ ഒരു വേദനകൾ അനുഭവിക്കാനുള്ള ഒരു ശരീരം. പക്ഷെ അത് എങ്ങനെയുള്ള ശരീരമാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഉണ്ടാവും, എന്തായാലും ഒരു ശരീരം കിട്ടും. കാരണം വേണമല്ലോ ആത്മാവിനെ അത് അനുഭവിക്കാനുള്ളത്, ഒരു ശരീരം ഉണ്ടാവും. അത് പോലെ തന്നെ ഓരോ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയാ തിളച്ച എണ്ണയിലിടുന്നത്, പിന്നെ അങ്ങനെ ഓരോരോ സ്ഥലത്ത് ഓരോ ശിക്ഷകൾ ഉണ്ടാവും. പക്ഷെ അത് എന്താ പര സ്ത്രീ ബന്ധം, പുരുഷ ബന്ധം, അങ്ങനെ ബന്ധമുള്ള അവർക്ക് അങ്ങനെയാണ് ആ ഒരു തീ കൊണ്ടുള്ള ആ രൂപത്തെ ആലിംഗനം ചെയ്യണം. അപ്പൊ എന്തായാലും ഒരു രൂപം ഉണ്ടാവും, പക്ഷെ അത് എങ്ങനെയുള്ള രൂപമാണെന്നുള്ളത് എനിക്ക് ഉറപ്പില്ല മാതാജി. യാതനാ ശരീരം മാതാജി പറഞ്ഞ പോലെ, പക്ഷെ എങ്ങനെയുള്ള രൂപമാണെന്ന് അറിയില്ല. ആർക്കെങ്കിലും അറിയോ ഹരേഷ്ണ? ഹരേ കൃഷ്ണ. ഒരു കാര്യം, വിപ്രലംബ ഭാവം എന്ന് പറഞ്ഞ ഒന്നുകൂടി വിശദീകരിക്കാമോ? വിപ്രലംബ ഭാവം എന്ന് പറഞ്ഞാൽ പ്രഭു വിരഹ ദുഃഖം. ഇപ്പം നിങ്ങളെ ഫാമിലിയുടെ കൂടെ ഒരുമിച്ചാണ് ഭാര്യയും ഭർത്താവും കുട്ടികളൊക്കെ ജീവിക്കുന്നത്. പക്ഷെ പെട്ടെന്ന് ഭർത്താവിന് ട്രാൻസ്ഫർ കിട്ടി, ഭർത്താവ് വേറെ എവിടെയാണ് ജോലി ചെയ്യുന്ന സമയത്ത് ആഴ്ചക്ക് വരും, അല്ലെങ്കിൽ ആഴ്ചക്ക് പോലും വരാം, മാസത്തിലേ വരാൻ പറ്റും. അപ്പൊ ആ സമയത്ത് കുട്ടികളും ഭാര്യയൊക്കെ ഭർത്താവിനെ കുറിച്ച് അല്ലെ അച്ഛനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും അല്ലെ. ഒരുമിച്ചുണ്ടാവുമ്പോൾ നമുക്ക് അധികം മിസ് ചെയ്യില്ല, കാരണം എപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതാണ്. ഇപ്പൊ 2 തരത്തിലാണ് മാധുര്യ രസത്തിലെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ഒരുമിച്ചിരിക്കുന്ന ആ ഒരു കൂടെയുള്ള അത്, പക്ഷെ ആ നേരം നല്ല സന്തോഷമൊക്കെ ഉണ്ടാവും. പക്ഷെ വിപ്രലംബ ഭാവം എന്ന് പറഞ്ഞാൽ വിരഹ ദുഃഖം, അതായത് അത്രയും സെപ്പറേഷനിലുള്ളത്, വിരഹത്തിലാണുള്ളത്. ഭഗവാൻ നിരാസലീലിന്റെ സമയത്ത് വൃന്ദാവനം വിട്ടുപോയി അല്ലെ, അത് കഴിഞ്ഞിട്ട് അതിന് അക്രൂരം വന്നിട്ട് കൂട്ടിയിട്ട് കൊണ്ടുപോയി. പിന്നീട് ഭഗവാൻ വൃന്ദാവനത്തിൽ വന്നിട്ടേ ഇല്ല. എന്തിനു വേണ്ടിയിട്ടാ? വൃന്ദാവനത്തില് ആ വിരഹ ദുഃഖം ഉണ്ടാക്കാൻ വേണ്ടി, വിപ്രലംബ ഭാവം. ഗോപിമാര് വീണ്ടും വീണ്ടും ഭഗവാനെ സേവ ചെയ്യണം, അല്ലെങ്കിൽ ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ അതിന്റെ കട്ടി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ ഒരു ലീല ചെയ്യുന്നത്. ഇപ്പൊ വിപ്രലംബ ഭാവം എന്ന് പറഞ്ഞാൽ അതാണ് വിരഹ ദുഃഖം, വിരഹത്തില് പ്രഭു. അപ്പൊ എങ്ങനെയാണോ രാധാറാണി കൃഷ്ണന്റെ വിരഹത്തിൽ ജീവിച്ചത് വൃന്ദാവനത്തില്, അതാണ് മഹാപ്രഭു അനുഭവിക്കാൻ ആഗ്രഹിച്ചത്. കൃഷ്ണൻ അത് അനുഭവിക്കണം, അങ്ങനെ മഹാപ്രഭു ആയിട്ട് വന്നു. കൃഷ്ണനും രാധാറാണിയുടെ വിരഹത്തിലാണ് ജഗന്നാഥനായത്. അതാണ് വിപ്രലംബ ക്ഷേത്രം എന്നാണ് ജഗന്നാഥ് പുരിയെ വിളിക്കുന്നത്. കാരണം ജഗന്നാഥാണ് അവിടെ ഉള്ളത്. ജഗന്നാഥ് എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ രാധാറാണിയുടെ വിരഹത്തിലാണ് കണ്ണുകളൊക്കെ വലുതായി ആ ഒരു രൂപം വന്നത്. മഹാപ്രഭു രാധാറാണി കൃഷ്ണന്റെ വിരഹത്തില്. ഇപ്പൊ നിങ്ങളിപ്പോ മായപ്പൂരൊക്കെ ഇവിടെ കാണുന്നുണ്ട് ഫോട്ടോ അല്ലെ. മായപ്പൂരിലൊക്കെ എന്താ രാധാകൃഷ്ണന്മാര് ഒരുമിച്ചാണുള്ളത്. പക്ഷെ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ എന്താ രാധാറാണിയും കൃഷ്ണന്മാരും സെപ്പറേഷൻ, അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭുവും ജഗന്നാഥ് എന്ന് പറഞ്ഞ വിരഹത്തിലാണുള്ളത്. അതുകൊണ്ടാ മഹാപ്രഭു ജഗന്നാഥ് പുരിയിൽ തന്നെ പോയി നിന്നത്. പിന്നെ സച്ചി മാതാവും പറഞ്ഞു ജഗന്നാഥ് പുരിയിൽ പോയി നിൽക്കാൻ വേണ്ടി, അതും ഒരു കാരണം അവിടെ പോയി നിന്നത്. അപ്പൊ ഭഗവാന്റെ സേവനം നന്നായിട്ട് ചെയ്യണം എന്നാണ് ഭഗവാൻ ഇവിടെ നാരദ് മുനിയോട് പറയുന്നത്, അല്ലെങ്കിൽ ആത്മീയ ഗുരുവിനെ സേവിക്കണം എന്നാ പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് അല്ലെ, മായപ്പൂര് ചിലപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാവും, ഗംഗ ഒക്കെ ഒഴുകി ഇവിടെ നിൽക്കണ്ട രാധാമാധ അമ്പലത്തിന്റെ അകത്ത് വന്നു. ഇതൊരു മംഗളാരതിന്റെ ദർശന. മംഗളാരതിക്ക് അല്ലെങ്കിൽ ദർശനാരതി സമയത്ത് വരെ ആൾക്കാർ ബോട്ടിലൊക്കെ അകത്ത് പോയിട്ട് സേവ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതാണ് പരമദിവ്യ പുരുഷന് സമർപ്പിക്കുന്ന ഭക്തിയുത സേവനം ഒരിക്കലും നിഷ്ഫലമാകുകയില്ല. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ. പരമപുരുഷ ഭഗവാൻ അനശ്വരനാകയാൽ അവിടുത്തെ സേവനത്തിനായി പ്രയോഗിക്കുന്ന ബുദ്ധിയോ ഭഗവത് സംബന്ധമായി നിർവഹിക്കുന്നത് എന്തായാലും നിരന്തരമായതാണ്. ഭഗവത്സേനത്തിലെ അത്തരം സംഭരണം ഒരിക്കലും നശിക്കുന്നില്ല. പരിപൂർണമായും പരിപക്വമാകുന്നത് വരെ അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എത്ര നമുക്ക് കഴിയുന്നില്ലെങ്കിലും നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യണം. മാധവേന്ദ്രപുരി എങ്ങനെയുള്ള സേവനമാണ് ചെയ്തുകൊണ്ടിരുന്നത് അറിയോ ആർക്കെങ്കിലും? 95 വയസ്സായിരുന്നു അദ്ദേഹത്തിന്.
കീർച്ചോർ ഗോപിനാഥിന്റെ കഥയുണ്ടല്ലോ, പാൽപായസം ഭഗവാൻ മാറ്റിവെച്ചത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം അവിടെ പോയത് വൃന്ദാവനത്തിൽ നിന്ന്? ഉം അറിയോ? ഇല്ല. ചന്ദനം കൊണ്ട് ചന്ദനം എടുക്കാൻ വേണ്ടി അല്ലേ? കാരണം ഗോവർദ്ധനത്തിന്റെ അടിയിൽ നിന്നും ഒരു ഗോപാലിനെ കിട്ടി. എന്നിട്ട് ആ ഗോപാൽ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്നു, മലയാചലം, അതായത് നീലാചലത്തില്, എവിടെയാണ്, ജഗന്നാഥ് പുരിയിൽ പോയിട്ട് നീലാചലം മൗണ്ടൻ, അവിടെ മലയ ചന്ദനം ഉണ്ടാവും, അത് എനിക്ക് എടുത്തിട്ട് എന്നെ പൂശി തരണം എന്ന് പറയും. അങ്ങനെ ആരോടും പറയാതെ 90 വയസ്സ് 95 വയസ്സുണ്ടായിരുന്നു, എന്നിട്ടും മാധവേന്ദ്രപുരി പോയി നടന്നു പോയി ചന്ദനം കൊണ്ടുവന്നു എന്ന് പറയുന്നത്. അപ്പൊ വയസ്സാകുന്നത് ഒരു റീസൺ. ഇപ്പൊ വയസ്സായി കഴിഞ്ഞ് നമുക്ക് സേവ ചെയ്യാൻ പറ്റില്ല, ശരിയാണ്. കണ്ണിന് കാഴ്ച കുറയും, നമുക്ക് വായിക്കാൻ പറ്റില്ല, ചിലപ്പം ചെവി കേൾവി കുറവുണ്ടാവും, നമുക്ക് കേൾക്കാൻ പറ്റില്ല, വേറെ ഒരു സേവയും ചെയ്യാൻ പറ്റില്ല, പ്രീച്ചിങ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു സേവ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അത് ഏത് സേവയാ? ജപം, നാമജപം. അതുകൊണ്ടാ പറയുന്നത്, നമുക്ക് നാമജപം നന്നായിട്ട് ചെയ്യണമെങ്കിൽ ഇപ്പോഴേ ആ രുചി കിട്ടണം, രുചി വർദ്ധിക്കണം. അപ്പൊ എപ്പോഴെങ്കിലും നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പം നാമം ജപിക്കണം, അങ്ങനെയൊക്കെ തോന്നണം എന്ന് ഗുരു മഹാരാജ് പറയും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ രുചി വർദ്ധിപ്പിക്കുക. അത് സേവയാണ് അല്ലെ? നാരദ് മുനിക്ക് അതീന്ദ്രമായ ശരീരം അവസാനം കിട്ടുന്നു. 26 മുതൽ 28 വരെ ശ്ലോകങ്ങള് നാരദ് മുനിക്ക് അതീന്ദ്രമായ ഒരു ശരീരം കിട്ടുന്നുണ്ട്. കാരണം നാരദ് മുനി വീണ്ടും തിരിച്ച് നാരദ് മുനിയിലേക്ക് തന്നെ ആയി മാറുന്നു. അല്ലെങ്കിൽ നാരദ് മുനി തിരിച്ച് ഭഗവാനെ, ഇതൊക്കെ ഭഗവാൻ പറഞ്ഞതിന് ശേഷം നാരദ് മുനി അനന്തരം ശബ്ദരൂപം പൂണ്ടവനും നേത്രങ്ങൾക്ക് അഘോഷരനും എന്നാൽ സർവാതിശയനും ആയ ആ പരമാധികാരി അഭിസംബോധന ചെയ്ത് വിവരണം നൽകുന്നത് പര്യവസാനിപ്പിച്ചു. അന്തരംഗമായ ആനന്ദ നിവൃത്തിയാൽ കൃതജ്ഞതയോടെ ഞാൻ ശിരസ് വണങ്ങി ഭഗവാനെ സാദരം പ്രണമിച്ചു. അപ്പൊ ഭഗവാൻ അത് പറഞ്ഞത് കേട്ടിട്ട് നാരദ് മുനിക്ക് സന്തോഷമായി. കാരണം ഭഗവാൻ ദർശനം കിട്ടിയല്ലോ ഒരിക്കലെങ്കിലും. പിന്നീട് അടുത്ത ജന്മത്തിൽ എപ്പോഴും നാരദ് മുനിക്ക് കിട്ടും. ആ ഒരു ഭക്തിയോധ സേവനം അല്ലെങ്കിൽ ഭക്തി വേദാന്തികളുടെ ഭക്തന്മാരുടെ ആ ഒരു കാരുണ്യം കൊണ്ട് മാത്രമാണ് നാരദ് മുനിക്ക് ഇത് സംഭവിച്ചത്. അങ്ങനെ പിന്നീട് നാരദ് മുനിക്ക് ആ ഒരു ശരീരം കിട്ടുകയാണ്. എങ്ങനെയുള്ള ശരീരം? എന്താ പറയാ, അതീന്ദ്രമായ ഒരു ശരീരം. നാരദ് മുനി തിരിച്ച് നാരദ് മുനിയാകുന്നു. അപ്പൊ അത് നാമാനി അനന്തസ്യ ഹതത്ര പദാൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗംപര്യതാം സ്തുഷ്ടമനാഗത സ്പൃഹ കാലം പ്രതീക്ഷാൻ വിമതോ വിമത്സരഃ. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തത്? വിവർത്തനാണ്. ആത്മാർത്ഥ ഭഗവത് ഭക്തന്റെ ജീവിതം ഇപ്രകാരം ഒരു ഇതിലുള്ളത്. ഓക്കെ, ശ്രീ നാരദ് മുനി വിശദമാക്കി. അത്തരമൊരു ഭക്തൻ ഭഗവാനാൽ അല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയ ആചാര്യനാൽ ദീക്ഷ സ്വീകരിച്ച ശേഷം ഭഗവത് മഹാത്മ്യ ജപത്തെ അത്യന്തം ഗൗരവപരമായി ഏറ്റെടുത്ത് ഭഗവത് മഹാത്മ്യങ്ങൾ മറ്റുള്ളവരെ ശ്രവിപ്പിക്കാനായി വിശ്വം മുഴുവനും സഞ്ചരിക്കുന്നു. അത്തരം ഭക്തർക്ക് ഭൗതിക നേട്ടത്തിൽ യാതൊരു താല്പര്യവുമില്ല. ഭഗവത് ധാമിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ഏക അഭിലാഷമാണ് അവരെ നയിക്കുന്നത്. കഥാനുചിതമായി ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ അത് അവർ പ്രതീക്ഷിച്ചിരിക്കുന്നു. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോവുക എന്ന അത്യുന്നതമായ ജീവിത ലക്ഷ്യമുള്ളത് കൊണ്ട് അവർക്ക് ആരോടും യാതൊരു മാത്സര്യ ബുദ്ധിയോ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോവാൻ യോഗ്യരായി തീർന്നതിന്റെ അഹങ്കാര ഗർവമോ ഇല്ല. ഭഗവാന്റെ ദിവ്യനാമം, മഹാത്മ്യങ്ങൾ, ലീലകൾ എന്നിവ സ്മരിക്കുകയും ജപിക്കുകയും പിന്നെ സ്വന്തം ഗ്രഹണശക്തിക്കനുസരിച്ച് യാതൊരു ഭൗതിക നേട്ട ഉദ്ദേശങ്ങളും ഇല്ലാതെ മറ്റുള്ളവരെ ക്ഷേമത്തിനായി സന്ദേശം വിതരണം നടത്തുന്നതുമാണ് അവരുടെ ഏക ദൗത്യം. ശുദ്ധ ഭക്തന്മാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. ശുദ്ധ ഭക്തന്മാർ എന്താ ചെയ്യാ? ഭഗവാന്റെ ധാമിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ അവർക്ക് ഉണ്ടാവും അല്ലെ? ഭഗവാന്റെ ലീലകൾ കേൾക്കണം, അല്ലെങ്കിൽ എല്ലാവരുടെക്കും ഭഗവാന്റെ സന്ദേശം എത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഭക്തന്മാർക്ക് ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു. 3 ഗുണങ്ങളുടെ അഭാവത്താൽ ഭൗതിക ശരീരം സദാ പീഡിപ്പിക്കപ്പെടുന്നു. ഭഗവത് ഭക്തി സേവനത്തിൽ നിരതനായ ഉടൻ ഒരു ഭക്തന്റെ ശരീരം അതീന്ദ്രിയ ഗുണങ്ങളാൽ പൂരിതമാകുന്നു.
ചിന്താമണി രത്നത്തിന്റെ പ്രഭാവം ഇരുമ്പിൽ പ്രയോഗിക്കപ്പെട്ടതിന് സമാനമാണ് അതീന്ദ്രിയ ഭക്തി സേവനത്തിന്റെ സ്വാധീനം. ആകയാൽ ശരീര മാറ്റം എന്നാൽ ഒരു ശുദ്ധ ഭക്തനിൽ ഭൗതിക പ്രകൃതിയുടെ ത്രികണങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്നു എന്നാണ് അർത്ഥം. വേദശാസ്ത്രങ്ങളിൽ ഇത് സംബന്ധിച്ച് നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. ധ്രുവ മഹാരാജാവിനും പ്രഹ്ലാദ് മഹാരാജാവിനും മറ്റു നിരവധി ഭക്തന്മാർക്കും ബാഹ്യദൃഷ്ടിയ അതേ ശരീരത്തിൽ പരമദൈവത പുരുഷനെ മുഖാമുഖം ദർശിക്കാൻ കഴിഞ്ഞിരുന്നു. അതേ ശരീരത്തിൽ കാണാൻ പറ്റി. എന്തുകൊണ്ടാ? അവര് അതീന്ദ്രിയ ശരീരമാണ്, ഭൗതിക ശരീരമായിരുന്നില്ല ഉണ്ടായിരുന്നത്. ആ ഒരു ഭക്തന്റെ ശരീര പ്രകൃതം ഭൗതികത്തിൽ നിന്നും അതീന്ദ്രമായി മാറുന്നുവെന്ന് ഇത് വീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ഭക്തന്മാരെ സമാധി ഇരുത്തുന്നു എന്ന് പറയുന്നത് അല്ലെ. ഒരിക്കലും അവരെ ആ ശരീരം നശിപ്പിക്കില്ല, കാരണം ആ ശരീരവും അതീന്ദ്രിയമാണ്. ഓക്കെ, പ്രമാണയുക്തമായ ശാസ്ത്രങ്ങൾ മുഖേന പ്രാമാണികരായ ഗോസ്വാമിമാരുടെ അഭിപ്രായമാണ്. ഭക്തന്മാരുടെ ശരീരവും എങ്ങനെയുള്ളതാണ്? അതീന്ദ്രമായ ശരീരമാണെന്ന് പറയുന്നു. പരമദൈവ പുരുഷൻ സന്തത സഹചാരിക്ക് അനുയോജ്യമായൊരു അതീന്ദ്രിയ ശരീരത്താൽ സമ്മാനിതരാകയാൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം ഞാൻ ഉപേക്ഷിച്ചു. അങ്ങനെ ആർജിച്ച സർവ ഫലോദിഷ്ട കർമ്മങ്ങളും നിശ്ചലമായി, കർമ്മഫലങ്ങളും നിശ്ചലമായി. അപ്പം നാരദമുനിയുടെ ആ ഒരു കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു അല്ലെ. ദാസീപുത്രൻ എന്നുള്ള ആ ഒരു ഇതിൽ നിന്ന് തിരിച്ച് നാരദമുനിയായി മാറുകയാണ് ചെയ്തത്. അത് അങ്ങനെയുള്ള ഒരു ശരീരം കിട്ടി, സച്ചിദാനന്ദപൂർവമായ ശരീരം. ഭൗതിക ശരീരം ഉപേക്ഷിച്ചുടൻ നാരദൻ അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരം പ്രാപ്തമായി. എങ്ങനെയാണോ നമ്മള് ജയിലിൽ നിന്ന് അല്ലെ പുറത്തേക്ക് വരുന്ന സമയത്ത് എന്താവുക, ജയിലിൽ പോകുന്ന സമയത്ത് അവര് അവിടെ ഒരു കളർ ഡ്രസ്സ് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടാവും, അത് അവിടെ ഊരി വെച്ചിട്ട് അവിടുന്ന് ജയിൽ ഡ്രസ്സ് കൊടുക്കും. എന്തെങ്കിലും നമ്പർ ഉണ്ടാവും, അല്ലെങ്കിൽ പ്ലെയിൻ നമ്മൾ സിനിമയിലൊക്കെ കണ്ട പോലെ അല്ലെ, പണ്ട് എന്താ പറയാ ഇളം എന്താ പറയാ ക്രീം കളർ അല്ലെ വെള്ള കളർ, അങ്ങനെ ഒരു സാധാ യൂണിഫോം ഉണ്ടാവും, അതിടും. പക്ഷെ അപ്പം എന്നിട്ട് അവിടെ ജയിൽവാസമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പരോള് കിട്ടോ, അല്ലെങ്കിൽ അവരെ ജയിലിന്റെ ആ ഒരു ശിക്ഷയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ കളർ ഡ്രസ് തന്നെ നമ്മൾ ഇടും. അപ്പൊ അതുപോലെയാണ് ഈ ഭൗതിക ലോകത്ത് നടക്കുന്നത്. എങ്ങനെയാണ് നടക്കുന്നത്? ഇവിടെ വന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഈ ഭൗതികമായ ശരീരം ഒരു വസ്ത്രമാണ് അല്ലെ, വാസാംസി ജീർണാനി യഥാവിഹായ. ഈ വസ്ത്രം മുഷിയുമ്പോ വേറൊരു വസ്ത്രം ഇടുന്നത് പോലെ ദേഹാന്തര പ്രാപ്തി നടക്കും. അപ്പൊ അത് നമ്മള് മോക്ഷം കിട്ടിയെന്ന് വിചാരിക്കും. മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ എന്താവും? ഈ ശരീരം നമ്മൾ ഈ വസ്ത്രം ഉപേക്ഷിച്ചിട്ട് നമ്മൾ ഒറിജിനൽ വസ്ത്രം ഇട്ടിട്ട് പോകുന്ന പറയുന്നത് അല്ലെ. നമ്മൾ സച്ചിദാനന്ദമായ ഒരു ശരീരം കിട്ടും, അല്ലെ ആത്മീയാത്മികമായ രൂപം. ചിലപ്പോ അത് സാരൂപ്യ മുക്തിയാണെങ്കിൽ എന്താ, 4 കൈകളുള്ള രൂപത്തില്. എങ്ങനെയാണോ അജാമിളനെ കൊണ്ടുപോകാൻ വേണ്ടി വിഷ്ണുദൂതന്മാരെ വന്നു, അതില് 4 കൈകളാണ് അവർക്ക് ഉണ്ടായത്. അപ്പം ധ്രുവ മഹാരാജാവിനെ കൊണ്ടുപോകാൻ വരുമ്പോഴും 4 കൈകളാണ് ഉണ്ടത്. അപ്പൊ അവിടൊക്കെ വൈകുണ്ഠത്തിൽ എങ്ങനെയാ സാരൂപ്യ മുക്തിയാണ്, ആ രൂപത്തില് അല്ലെ ഭഗവാന്റെ അതേ. അതുപോലെ നാരദ മുനിക്കും ആ ഒരു രൂപം കിട്ടി. അപ്പൊ ഭഗവാനെ മുഖത്തോട് മുഖം കാണാൻ വേണ്ടി പറ്റി, അല്ലെങ്കിൽ ആ ഒരു രൂപം സച്ചിദാനന്ദ വിഗ്രഹമായ ഭഗവാനെ കൊണ്ടുള്ള ആ രൂപങ്ങള് കിട്ടി എന്നാണ് പറയുന്നത്. ഓക്കെ, എത്ര ശ്ലോകങ്ങൾ ഉണ്ടെങ്കിലും 38 ഇനി ഒരു ക്ലാസ് കൂടെ വേണ്ട വരും. 28 ഞാൻ നിർത്തി. ഇപ്പം 28 അല്ല 28 38 ശ്ലോകം ഉണ്ട്. അപ്പൊ ഇനി 10 ശ്ലോകം കൂടെ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. എന്നിട്ട് നമുക്ക് പരീക്ഷ വെക്കാം. 3-ാം തീയതി 3 അപ്പോഴേക്കും ഡിസംബർ 3 ആവും അല്ലെ. ഡിസംബർ, നവംബർ. ഓക്കെ, ഇന്ന് നവംബർ 19. 26-ന് നമുക്ക് ബാക്കി 10 ശ്ലോകങ്ങളോട് എടുക്കാം. ഏതായിരുന്നു ശ്ലോകം? ഇതിൽ പഠിക്കാൻ ശ്ലോകം ഇല്ലല്ലോ അല്ലെ? ശ്ലോകം ഇല്ല അല്ലെ. അപ്പൊ തിയറി മാത്രം. 3-ാം തീയതി നമുക്ക് വെക്കാം പരീക്ഷ. ബാക്കി പരീക്ഷ എഴുതാത്ത ആൾക്കാരും എല്ലാം വായിക്കണം. പരീക്ഷ ഇല്ലാന്ന് വെച്ചിട്ട് വെറുതെ കേട്ടാൽ മാത്രം പോരാ, വായിച്ചാൽ മാത്രമേ ഇത് നമ്മളിൽ നിൽക്കുകയുള്ളൂ. പിന്നീട് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ദീക്ഷ എടുക്കാൻ പറ്റിയ മണിഭൂഷിത മാതാജി പറഞ്ഞത്, നമുക്ക് ആ സമയത്ത് നിങ്ങൾ എന്തായാലും ക്ലാസ് അറ്റൻഡ് ചെയ്തല്ലോ, ആ സമയത്ത് നമുക്ക് പരീക്ഷ. പക്ഷെ അന്നേരം ഒരുപാട് പരീക്ഷ ഉണ്ടാവും. അപ്പം വേഗം വായിച്ചെടുക്കണം. പിന്നെ ദീക്ഷ എടുക്കാൻ വേണ്ടിയിട്ടും 1-ാം സ്കന്ധം മുഴുവനായിട്ട് വായിച്ചിരിക്കണം എന്നാണ്. അപ്പം പറ്റുന്നത്ര വായിക്കുക, കൂടുതൽ വായിക്കുക. കാരണം എന്തായാലും ചോദ്യങ്ങള് മായപ്പൂരിൽ നിന്നും ഒക്കെ വിളിക്കുമ്പോ അവര് ചോദ്യങ്ങള് 1-ാം സ്കന്ധത്തിലെ കുറിച്ചിട്ട് തന്നെയാണ് ചോദിക്കുക ദീക്ഷയുടെ സമയത്ത്.
അമ്മ വായിക്കുക. എന്താ പറയാ, നിങ്ങള് ഭാവാർത്ഥാണ് മെയിൻ ആയിട്ട് വായിക്കേണ്ടത്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ പ്രഭാതം പറയുന്നുണ്ട് ഭാവാർത്ഥം. നമുക്ക് അങ്ങനെ ഭാവാർത്ഥം ഭാഗവത ക്ലാസ് പോലെ ഇങ്ങനെ വായിച്ചു പോകാൻ പറ്റില്ല, കാരണം നമുക്ക് സമയമില്ല ഭക്തി വൈഭവില്. റീഷ്ണ, എന്തെങ്കിലും വേറെ സംശയം ഉണ്ടോ? പ്രഭു, മാധവേന്ദ്രപുരീന്റെ സേവ എന്തിരുന്നു മാതാജി? ജപാണോ, നാമജപാണോ? മാധവേന്ദ്രപുരി വൃന്ദാവനത്തിൽ പോയപ്പം ജപാണ് അദ്ദേഹം മെയിൻ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നാമജപിച്ച് ഒരു ദിവസം ഒന്നും കഴിച്ചില്ല അദ്ദേഹം. ഗോവർദ്ധനം പരിക്രമം ഒക്കെ ചെയ്തിട്ട് അവിടെ ഇങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് ഒരു ഗോപാല് വന്ന്, ആ കഥ അറിയില്ലേ? ഭഗവാൻ ഒരു ചെറിയ കുട്ടിയായിട്ട് വന്നിട്ട് പാല് കൊടുക്കുന്നത് ഒരു കുടത്തില് ഇല്ല. ഭഗവാന്റെ അടുത്ത് ഒരു കുഞ്ഞു കുട്ടി, ഒരു കുറച്ച് കറുത്തിട്ടുള്ള ഒരു കുട്ടിയായിട്ട് വന്നിട്ട് പറയും, മാധവേന്ദ്രപുരി ബാബാജി, നിങ്ങൾ ഈ പാല് കുടിക്കണം, കാരണം ഈ ഗ്രാമത്തിൽ ആരും വിശന്ന് പട്ടിണി കിടക്കാൻ നമ്മൾ അനുവദിക്കില്ല, വിശന്ന് ഇരിക്കാൻ പാടില്ല. അപ്പൊ മാധവേന്ദ്രപുരി ഒരിക്കും, എനിക്കിങ്ങനെ മനസ്സിലായി എനിക്ക് വിശക്കുന്നുണ്ട് എന്നുള്ളത്. എന്റെ അമ്മ കണ്ടിരുന്നു നിങ്ങളെ, അമ്മ പറഞ്ഞു എന്ന് പറയും. ഇത് ഞാൻ ആ കുടം വാങ്ങാൻ തിരിച്ചു വരാം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഓടിപ്പോവും. പക്ഷെ പിന്നീട് ആ കുട്ടി വരില്ല. മാധവേന്ദ്രപുരി ആ പാല് കുടിച്ചിട്ട് അവിടെ ഗോവർദ്ധനത്തിന്റെ സൈഡിൽ കിടക്കും. അന്ന് രാത്രി അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ഈ ഗോപാല് വരും, അത് ഭഗവാൻ തന്നെയായിരുന്നു. എന്നിട്ട് പറയും, ഞാനാണ് വന്നിട്ട് പാല് തന്നത്, എനിക്കൊരു സേവ ഞാൻ തരുന്നുണ്ട്. എന്ത് സേവയാ? എന്നെ അന്നത്തെ കാലത്ത് ആരാന്ന് എനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു രാജാവ് ഒരു വിഗ്രഹം, ഗോപാലിന്റെ ഒരു വിഗ്രഹം കുറ്റിക്കാട്ടിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതായത് ആ മണ്ണിന്റെ അടിയിലായിട്ട് ഒളിപ്പിച്ചു വെച്ചിട്ട് അതിന്റെ മേലെ ഇപ്പൊ കുറ്റിക്കാട് ഒക്കെ വളർന്നു. അപ്പൊ ഗോവർദ്ധനത്തിന് മാധവേന്ദ്രപുരി കിടന്ന സ്ഥലത്തിന് കുറച്ച് അവിടെയായിട്ട് വരും. ആ സ്ഥലം കാണിച്ചു കൊടുത്തു സ്വപ്നത്തില്. അതിന്റെ ഉള്ളിൽ ഒരു വിഗ്രഹം ഉണ്ട്, ഭഗവാന്റെ വിഗ്രഹം ഉണ്ട്, അതിനെ പുറത്തെടുക്കണം എന്ന് പറയും. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യും? മാധവേന്ദ്രപുരി പിറ്റേ ദിവസം എണിച്ച ഉടനെ പ്രജവാസികളെയൊക്കെ, അവിടെയുള്ള ഗ്രാമവാസികളൊക്കെ വിളിച്ചിട്ട് അവിടെ പോയിട്ട് കുഴിക്കും. അവിടെ കുഴിച്ചു നോക്കുമ്പോൾ ഒരു ചെറിയ ഗോപാലിന്റെ വിഗ്രഹം കിട്ടും. പക്ഷെ ഒരുപാട് വർഷം അത് മണ്ണിന്റെ അടിയിലായതുകൊണ്ട് ആ വിഗ്രഹത്തിന് വളരെ ചൂടുണ്ടാവും, ഭയങ്കര ചൂടായിരിക്കും. അങ്ങനെ ഗോവർദ്ധനത്തിന്റെ മേലെ പോയിട്ട് ആ വിഗ്രഹത്തെ സ്ഥാപിക്കും. എന്നിട്ട് ഒരുപാട് കുടം വെള്ളം പാലും ഒക്കെ കൊണ്ട് അഭിഷേകം ചെയ്യും. എന്നിട്ട് അവിടെ അടുത്തുള്ള ഗ്രാമത്തിലൊക്കെ അറിയാം ഇങ്ങനെ ഗോപാൽ വിഗ്രഹത്തിനെ കിട്ടിയിട്ട്. അങ്ങനെ അന്നകൂട സെറിമണി നടത്തും. അതായത് അന്നകൂടം, ഒരുപാട് ആൾക്കാർ ഭക്ഷണവും പ്രസാദമൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഒരുപാട് ദിവസം, 3-4 ദിവസം അവിടെ ഭയങ്കര ആഘോഷമൊക്കെ നടക്കും. പക്ഷെ പിന്നീട് അതാണ് ആദ്യമായിട്ട് സ്വപ്നത്തിൽ വന്നത്. പാല് കൊടുത്തതിന് ശേഷമുള്ള ആ സ്വപ്നമാണ് എന്നെ കുഴിച്ചിട്ട് എടുക്കണം എന്ന് പറയുന്ന ഒരു സ്വപ്നം. രണ്ടാമതും സ്വപ്നത്തിൽ വരും. എന്നിട്ട് പറയും, നീലാചലത്തിൽ പോയിട്ട് ചന്ദനം എടുത്തിട്ട് വരണം, കാരണം ഒരുപാട് വർഷം ഞാൻ ഈ മണ്ണിന്റെ അടിയിലായതുകൊണ്ട് എനിക്ക് ചൂടെടുക്കുന്നത്. അപ്പം ചന്ദന യാത്ര ഒക്കെ കണ്ടിട്ടില്ലേ? ഭഗവാൻ ഇങ്ങനെ ആ ചൂടുള്ള സമയത്ത് ചന്ദനം അരച്ചിട്ട് ഭഗവാന്റെ മുഖത്തൊക്കെ തേക്കുന്നത്. അപ്പൊ അതുപോലെ തേക്കണം, എന്നാൽ മാത്രമേ എന്റെ ചൂട് പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് രണ്ടാമതും സ്വപ്നത്തിൽ വരും മാധവേന്ദ്രപുരിയുടെ. ആ സമയത്ത് അവിടെ ഉണ്ടായ സേവയൊക്കെ വിട്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്യും? ഇവിടെ പോകും, ജഗന്നാഥ് പുരിയിൽ ആ ചന്ദനം എടുക്കാൻ വേണ്ടി. അങ്ങനെ പോകുന്ന സമയത്താണ് രമുണയിൽ താമസിക്കും. അവിടെ കീർച്ചോർ ഗോപിനാഥ് അല്ലെ, അവിടെ ഗോപിനാഥ് രമുണ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ താമസിക്കുമ്പോഴും അദ്ദേഹം നാമജപാണ് മെയിൻ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഭഗവാൻ ഓരോ സേവ കൊടുത്തോണ്ടേയിരുന്നു മാധവേന്ദ്രപുരിക്ക്. ആദ്യം ഭഗവാനെ കുഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അവിടുത്തെ അഭിഷേകമൊക്കെ ചെയ്തു, പിന്നീട് ചന്ദനം വാങ്ങാനുള്ള സേവ. അങ്ങനെ ചന്ദനം ചെയ്യാൻ വേണ്ടിയിട്ട് 90 വയസ്സിലും നടന്നിട്ട് പോയി സേവ പോകുന്ന വഴിക്കാണ് അവിടെ താമസിച്ചത് രമുണയില്. അപ്പോഴാ നോക്കുമ്പോ പൂജാരി നല്ല പാൽപായസം നിവേദ്യം കൊണ്ടുവന്നു ഓഫർ ചെയ്യാൻ വേണ്ടി. 12 കുടത്തിലായിട്ടാണ് അവിടെ ഓഫർ ചെയ്യുക. കൊണ്ടുപോകുന്ന സമയത്ത് ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു ആഗ്രഹം വന്നുപോയി. കാരണം ആ മണം ഭയങ്കര നല്ല മണമായിരുന്നു. ഇപ്പൊ നെയ്യിലൊക്കെ ഇങ്ങനെ അല്ലെ ചെയ്യുമ്പോ എന്തായാലും മണം ഉണ്ടാവും. അപ്പൊ അദ്ദേഹം ഒരു ആഗ്രഹിച്ചു, ആ പാൽപായസം കുറച്ചൊന്ന് രുചിക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടല്ല അത് ആഗ്രഹിച്ചത്. അദ്ദേഹത്തിന്റെ ഗോപാൽ വിഗ്രഹം ഉണ്ടല്ലോ വൃന്ദാവനത്തില്, ആ ഗോവർദ്ധനത്തില്, ആ ഭഗവാന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹത്തിന് ആ പാൽപായസം രുചിക്കാൻ ആഗ്രഹിച്ചത്. പക്ഷേ അദ്ദേഹം ശുദ്ധഭക്തനായതുകൊണ്ട് അദ്ദേഹത്തിന് ബോധം തോന്നി. ഭഗവാൻ ഓഫർ ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ആഗ്രഹിച്ചോ കഴിക്കാൻ വേണ്ടി? ഇത്ര വലിയ പാപ ഞാൻ ചെയ്തത്. അദ്ദേഹം വേഗം തന്നെ അവിടുന്ന് പോയി കളഞ്ഞു. ഒരു മാർക്കറ്റിൽ പോയിരുന്നിട്ട് ജപിക്കാൻ തുടങ്ങി. അപ്പൊ പൂജാരി 12 കുടം ഓഫർ ചെയ്തിരുന്നു, പക്ഷെ തിരിച്ച് എടുക്കാൻ പോകുമ്പോ 11 കുടം മാത്രമേ ഉള്ളൂ. ഇദ്ദേഹം എല്ലായിടത്തും പരതി, അത് കണ്ടില്ല. എന്നിട്ട് പൂജാരി പ്രസാദമൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുന്ന സമയത്ത് ഭഗവാൻ അവിടെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, 12ാമത്തെ കുടം ഞാൻ
എന്റെ ബാക്കിൽ ഒരു കർട്ടന്റെ സൈഡിലായിട്ട് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് ഇത്. പൂജാരിക്ക് അതിശയെ ഭഗവാൻ ഒളിപ്പിച്ചു വെക്കാനോ? എന്തിനു വേണ്ടിയിട്ടാ? അത് എന്റെ ഒരു ശുദ്ധ ഭക്തനുണ്ട് മാധവേന്ദ്രപുരി, അവൻ അവിടെ മാർക്കറ്റിൽ പോയിരിക്കാണ്, അവന് കൊടുക്കണം, അവൻ ആഗ്രഹിച്ചു ആ പായസം കുടിക്കാൻ വേണ്ടി, അതുകൊണ്ട് അവന് ആ കുടത്തോടെ കൊടുക്കണം എന്ന് പറയും. അപ്പൊ ഭഗവാൻ സ്വപ്നത്തില് പൂജാരി ഞെട്ടിപ്പോയി. പൂജാരി വേഗം എണീച്ച് കുളിച്ച് ആചമനൊക്കെ ചെയ്ത് എന്താ പറയാ ആൾട്ടർ പോയി തുറന്നു നോക്കുമ്പം ഭഗവാന്റെ പിന്നിലായിട്ട് ഒരു കുടം ഭഗവാൻ മാറ്റി വെച്ചു. അതാണ് ഖീർ ചോർ ഗോപിനാഥ്. ഖീർ എന്ന് പറഞ്ഞാൽ പാൽപ്പായസം, ചോർ എന്ന് പറഞ്ഞാൽ കള്ളൻ. ഭഗവാൻ ഭക്തന് വേണ്ടിയിട്ട് കളവ് ചെയ്തു, അല്ലെങ്കിൽ മാറ്റി വെച്ചു. പൂജാരിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ഇന്ന് വരെ അങ്ങനെ ഒരു ലീല അവിടെ നടന്നിട്ടില്ല. ആ കുടം എടുത്തിട്ട് പൂജാരി ഓടി മാർക്കറ്റിലേക്ക്. ആരാണ് മാധവേന്ദ്രപുരി? കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ പാൽപായസം കട്ടിട്ട് മാറ്റി വെച്ചു എന്ന് പറയും. അങ്ങനെ കീർച്ചോർ ഗോപിനാഥ് എന്ന് അറിയപ്പെടും. അങ്ങനെ മാധവേന്ദ്രപുരിക്ക് എന്താ പറയാ ഒരുപാട് സന്തോഷമായി, കണ്ണുന്നൊക്കെ വെള്ളം വന്നു. എന്നിട്ട് എന്താ പറയാ പാൽപായസം കുടിച്ചു കഴിഞ്ഞിട്ട് ആ കുടം എന്ത് ചെയ്തെന്നറിയോ? കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചു. ഓരോ ദിവസം ആ കുടവും അദ്ദേഹം കഴിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാ? ഭഗവാൻ കൈകൊണ്ട് തൊട്ട കുടമാണ് അത്. കാരണം ഭഗവാനല്ലേ അത് മാറ്റി വെച്ചത്, പൂജാരി കാണാതെ. അങ്ങനെ ആ നാട് മുഴുവൻ അറിഞ്ഞു മാധവേന്ദ്രപുരി ഇത്ര ശുദ്ധ ഭക്തനാണ്, മാധവേന്ദ്രപുരിക്ക് വേണ്ടി ഭഗവാൻ പാൽപായസം കട്ടെടുക്കുന്നത്. പക്ഷെ മാധവേന്ദ്രപുരി ശുദ്ധ ഭക്തനായോണ്ട് നദനം നജനം, പിൻഗാമികളെ ഇഷ്ടമല്ല, ആൾക്കാരൊക്കെ വന്ന് ആദരിക്കാൻ തുടങ്ങി. പക്ഷെ അദ്ദേഹം അവിടുന്ന് എസ്കേപ്പ് ആയി. അന്ന് രാത്രി തന്നെ അദ്ദേഹം അവിടുന്ന് സ്ഥലം വിട്ടു. കാരണം അദ്ദേഹത്തിന് പ്രശസ്തി വേണ്ട, പിന്നെ അദ്ദേഹത്തിന് സേവയുണ്ടല്ലേ, അവിടെ പോയിട്ട് ചന്ദനം വാങ്ങണം. പക്ഷെ ഭഗവാന്റെ കാരുണ്യാണത്. മാധവേന്ദ്രപുരി അവിടെ എത്തുമ്പോഴേക്കും, ജഗന്നാഥ് പുരി എത്തുമ്പോഴേക്കും ഈ ന്യൂസ് അവിടെ എത്തി. മാധവേന്ദ്രപുരി ശുദ്ധ ഭക്തനാണെന്നും കീർച്ചോർ ഗോപിനാഥന്റെ കഥ അവിടെ എത്തിയതിനു ശേഷം അവിടെ എല്ലാരും റെഡിയാക്കി വെച്ചു മലയ ചന്ദനം. എല്ലാ ചന്ദനവും റെഡിയായിരുന്നു മാധവേന്ദ്രപുരിയുടെ തിരിച്ചു വരാൻ വേണ്ടി. തിരിച്ചു വരുന്ന സമയത്ത് അതേ അമ്പലത്തിൽ മാധവേന്ദ്രപുരി ഒരു ദിവസം താമസിച്ചു. കുറെ ദൂരം നടക്കണം. അന്നേരം മൂന്നാമത് സ്വപ്നത്തിൽ വന്നു ഭഗവാൻ. എന്നിട്ട് പറയും, നീ ഈ ചന്ദനം എടുത്തിട്ട് ഗോവർദ്ധൻ വരെ വരണ്ട, ഇവിടെ തന്നെ രമണയിൽ കീർച്ചോർ ഗോപിനാഥന് തന്നെ ആ ചന്ദനം നീ അരച്ചിട്ട് തേച്ചു കൊടുത്താ അവിടെ ഗോവർദ്ധനത്തിലുള്ള എനിക്ക് എന്താ പറയാ സന്തോഷം, തണുപ്പ് കിട്ടും. കാരണം രണ്ടും ഒന്ന് തന്നെയാണ്, ഞാൻ തന്നെയാണ് അവിടെയുള്ളത് ഇവിടെയുള്ളത്. അങ്ങനെ അവിടുന്ന് ചന്ദനം അരച്ച് ഭഗവാന് തേച്ചു കൊടുക്കുമ്പം ഗോവർദ്ധനത്തിലുള്ള വിഗ്രഹത്തിന് തണുപ്പ് വരും. പിന്നീട് ഒരുപാട് വർഷം കഴിഞ്ഞ് മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് ഈശ്വരപുരി. ആ ഈശ്വരപുരിയുടെ ശിഷ്യനാണ് ചൈതന്യ മഹാപ്രഭു. ആ ചൈതന്യ മഹാപ്രഭു ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് പിന്നീട് ഗോവർദ്ധന പരിക്രമം ചെയ്യുമ്പോൾ മേലെ ഉണ്ടായ ഗോവർദ്ധനത്തിന്റെ മുകളിലാണ് ഗോപാൽ ഉണ്ടായത് വിഗ്രഹം, ആ ചെറിയ അമ്പലം. പക്ഷെ മഹാപ്രഭുവിന് പോവാൻ പറ്റില്ല. എന്തുകൊണ്ടായിരിക്കും? നമ്മൾ ഒരിക്കലും ഗോവർദ്ധനം ചവിട്ടാൻ പാടില്ല, അല്ലെ? ഗോവർദ്ധനത്തിൽ കയറാൻ പാടില്ല. കാരണം എന്താ? ഹരിദാസ വര്യനാണ്. എന്തായതോർ എന്താ പറയാ, ഹരിദാസ വര്യൻ ഭഗവാന്റെ ഭക്തനാണ്, അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണ് ഗോവർദ്ധനം. അപ്പം ഒരിക്കലും ചവിട്ടാൻ പാടില്ല. അപ്പൊ മഹാപ്രഭുവിന് ഗോപാലിനെ കാണാൻ വളരെ ആഗ്രഹമായിരുന്നു. പക്ഷെ ഒരിക്കലും ഗോവർദ്ധനത്തിൽ കയറിയിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. ഗോവർദ്ധന പരിക്രമം പോലും നമ്മൾ ചെരുപ്പിടാണ്ട് ചെയ്യണം എന്നാണ്. പക്ഷെ ചവിട്ടാൻ പാടില്ല. പക്ഷെ ഇപ്പോഴും ഞാൻ ഗോവർദ്ധന പരിക്രമം ചെയ്തപ്പോ കണ്ടത് എന്താ, ഡൽഹിയിൽ നിന്ന് കുറെ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് ചെരുപ്പൊക്കെ ഇട്ടിട്ട് കയറി സെൽഫി ഒക്കെ എടുക്കണം. അവർക്ക് അറിയില്ല, അവർക്ക് വെറും ഒരു പാറ കഷ്ണം മാത്രം. പക്ഷെ നമുക്കറിയാം അത് ഗോവർദ്ധന എന്നല്ലേ ഭക്തന്മാർക്ക്. അങ്ങനെ ഗോവർദ്ധനത്തിൽ കയറാൻ പറ്റിയില്ല. മഹാപ്രഭു ആരാ? ഭഗവാൻ തന്നെ അല്ലെ. അങ്ങനെ പിന്നീടും പൂജാരിക്ക് സ്വപ്നത്തിൽ ഗോപാല വന്നിട്ട് പറയും, എന്നെ താഴെ ഇറക്ക്, എനിക്ക് എല്ലാ ഗ്രാമവാസികളെയും കാണണം, അതുകൊണ്ട് എന്നെ ഗോവർദ്ധനത്തിന്റെ മേലെ വെക്കണ്ട, താഴെ ഇറക്കെന്ന് പറയും. അങ്ങനെ താഴെ ഇറക്കി ശ്രീനാഥ് ജി എന്ന് പറഞ്ഞിട്ട് ഇപ്പം അവിടെ താഴെ ഒരു അമ്പലത്തിലാണ് ഉള്ളത്. അങ്ങനെ മഹാപ്രഭുവിന് ദർശനം കിട്ടി ആ ഗോപാലിനെ. അപ്പൊ മാധവേന്ദ്രപുരി എന്ന് പറഞ്ഞാൽ നല്ലൊരു ശുദ്ധ ഭക്തനാണ്. നമ്മുടെ ബ്രഹ്മസ്വ ഗൗഡി സമ്പ്രദായത്തിലെ ആചാര്യനുമാണ് മാധവേന്ദ്രപുരി. ഈശ്വരപുരിയുടെ ഗുരുവാണ്. അപ്പൊ ചൈതന്യമാവരുടെ പരം ഗുരുവായിട്ട് വരും. ഓക്കെ, ഒരുപാട് ലേറ്റ് ആയി ഇന്ന്. ശരി, എന്നാ ക്ലാസ് അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ. അടുത്ത ആഴ്ച 10 ശ്ലോകങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഡിസംബർ 3 നമുക്ക് പരീക്ഷ വെക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.